ലളിതാം ശ്രീവിശാഖാനിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. പഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തികം. നിത്യാനന്ദം മഹന്നവമി സർവാനന്ദകരം പരം ഹരിനാമ പദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമ പ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരിഷ്യ നമ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. ജ്ഞാന വിജ്ഞാന യോഗം. ജ്ഞാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ പഠിച്ചല്ലേ, നമ്മള് ഈ ശരീരമല്ല ആത്മാവാണ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അല്ലെ. പിന്നെ വിജ്ഞാനം, ഇത് ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഭഗവാൻ ഇവിടെ വെളിപ്പെടുത്തുന്നു. ഇതൊക്കെയാണ് വിജ്ഞാനം എന്ന് പറയുന്നത്. ശ്രീ ഭഗവാനുവാച. മതജി സ്ക്രീന് കാണാലോ അല്ലെ? ഹരേ കൃഷ്ണ. ഓക്കെ. ശ്രീ ഭഗവാനുവാച മയ്യാസക്ത മനാ പാർത്ഥ യോഗം യുഞ്ജന്മദാശ്രയ അസംശയം സമഗ്രം മാം യഥാജ്ഞാസ്യസി തശൃണു. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ കുന്തിപുത്ര, എന്നെ കുറിച്ചുള്ള പൂർണ്ണബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങൾ എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് പറയാം, കേൾക്കൂ. നമ്മൾ ഇന്നലെ പഠിച്ചല്ലേ, എന്താണ് ഏറ്റവും യോഗികളിൽ വെച്ച് ഏറ്റവും ഉന്നതനായിട്ടുള്ളത് അല്ലെ, ഏറ്റവും എന്താണ് ഉത്തമമായിട്ടുള്ള യോഗി എന്ന് പറയുന്നത് ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നതാണ്. ഇന്നലെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. കഴിഞ്ഞ ധ്യാനയോഗത്തിൽ അവസാനമായിട്ട് ഭഗവാൻ പറയുന്നുണ്ടായിരുന്നു. ഭഗവാനിയുടെ പറഞ്ഞു തരുന്ന എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണബോധത്തോടെ ഭഗവാനിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നുണ്ട് എല്ലാ സംശയങ്ങളും നീങ്ങിയിട്ട് എങ്ങനെയാണ് ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ട് അറിയാൻ കഴിയുന്നതെന്ന് ഭഗവാൻ ഇനി പറഞ്ഞു തരുന്നു. ജ്ഞാനം തേയഹം സവിജ്ഞാനമിതം വശ്യാമ്യ ശേഷതഃ യജ്ഞാത്വാനേഹ ഭൂയോന്യാതവ്യം അവശിഷ്യതേ. വൈശ്വിക ജ്ഞാനത്തെയും അതീന്ദ്രിയ ജ്ഞാനത്തെയും ഇനി ഞാൻ പൂർണ്ണമായി വിശദീകരിച്ചു തരാം. അതറിഞ്ഞാൽ പിന്നെ നിനക്ക് വേറെ ഒന്നും അറിയേണ്ടതായിട്ടില്ല എന്ന് ഭഗവാനോട് പറയുന്നു. ഭഗവാൻ പറഞ്ഞു തരുന്ന ഈ ജ്ഞാനം മനസ്സിലാക്കിയാലേ വേറെ ഒന്നും അറിയേണ്ടതായിട്ടില്ലെന്ന് പറയുന്നു. മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത്യദതി സിദ്ധയേ യദാമപി സിദ്ധാനാം കശ്ചിന്മാം വേത്തി തത്വദാ. ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നതുമില്ല. അപ്പോ ഭഗവാനെ സമീപിക്കുന്നവരെ കുറിച്ച് പറയുന്നല്ലേ, എന്താണ്? ആയിരക്കണക്കിന് ആൾക്കാരിൽ ചിലപ്പോൾ ഒരാളാണ് പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നതുമില്ല എന്ന് ഭഗവാൻ പറയുന്നല്ലേ. അപ്പൊ നമ്മുടെ ഗീതാ ക്ലാസ്സിൽ നോക്കിയാൽ തന്നെ കുറെ ആൾക്കാർ രജിസ്ട്രേഷൻ ചെയ്യും അല്ലെ. എന്നാലും എല്ലാവരും എല്ലാ ക്ലാസ്സിലും വരണമെന്നില്ല അല്ലെ. ആദ്യം കുറച്ച് ആൾക്കാർ ഒന്നാമത്തെ ക്ലാസ്സിലൊക്കെ വന്നിട്ട് ഇതൊന്നും നമുക്ക് പറഞ്ഞതല്ലെന്ന് പറഞ്ഞിട്ട് അവരൊക്കെ വിട്ടുപോകും അല്ലെ. അങ്ങനെ ഓരോ ചില ആൾക്കാരൊക്കെ അങ്ങനെയാണ്. എന്നാൽ അതിൽ ഭാഗ്യവാന്മാരാണ് നിങ്ങളൊക്കെ. എന്താണ് ഇതിന് ഭഗവാന്റെ സന്ദേശങ്ങൾ ഇത് കേൾക്കണം. ഞാൻ എന്തു തന്നെയായാലും ഇത് 18 ദിവസവും കേൾക്കുമെന്ന് ഒരു ഉറച്ച നിശ്ചയദാർഢ്യത്തോടെ കഴിയുന്നവരാ നിങ്ങളൊക്കെ അല്ലെ. അതുകൊണ്ടാണ് ഈ ക്ലാസ്സിലൊക്കെ പങ്കെടുക്കുന്നത് അല്ലെ. മറ്റു പലരും ഉണ്ടായിരുന്നു, അവരൊക്കെ എന്താണ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ക്ലാസ്സിലൊക്കെ വന്നപ്പോൾ അവർക്ക് മടുത്തു. അവർക്ക് എന്താണ് ഇത് ആത്മീയമായിട്ടുള്ള കാര്യമാണ് അല്ലെ. ഇത് അങ്ങനെ എല്ലാവർക്കും അത് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. പ്രഭുപാദര് പറയും, പ്രഭുപാദരെ കുറിച്ച് ഇങ്ങനെ എന്താണ് നിങ്ങളുടെ ഇസ്കോണില് ആൾക്കാരൊക്കെ കുറവാണല്ലോ അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ പ്രഭുപാദര് ആദ്യകാലത്ത്, ഇന്ന് അത്രയും ആൾക്കാരുണ്ട്, അത്രയും മെമ്പേഴ്സ് ഉണ്ട്, എന്നാലും പ്രഭുപാദര് പറയും എന്താണ് ഇങ്ങനെയുള്ള നമ്മുടെ നാട്ടിലൊക്കെ എന്താണ് തിരൂർപ്പന എന്നൊക്കെ പറയും അല്ലെ. അപ്പൊ അതൊക്കെ വിൽക്കുന്ന അടുക്കൊക്കെ എന്താണ് ആൾക്കാർ കൂടുതലുണ്ട് ആ വിൽക്കുന്ന ഷോപ്പിലൊക്കെ അല്ലെ. ഡയമണ്ട് വിൽക്കുന്ന ഷോപ്പിൽ അങ്ങനെ കൂടുതൽ ആളുണ്ടാവോ? ഇല്ല അല്ലെ. അവിടെ
അത്രയും അത് ആവശ്യക്കാരായിട്ടുള്ള ആൾക്കാർ മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലെ. അത്രയും 1-2 ആൾക്കാരൊക്കെ ഉണ്ടാവുള്ളൂ അല്ലെ. അത്രയും ആൾക്കാരുണ്ടാവും. എന്താണ് അത്രയും അമൂല്യമായതാണ് അല്ലെ. അതിന്റെ മഹത്വം അറിയുന്നവര് അവിടെ പോകുള്ളൂ അല്ലെ. അത് വാങ്ങിക്കാൻ അത്രയും കഴിവുള്ളവരല്ലേ. അപ്പൊ ഇതുപോലെ തന്നെ ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനം അതൊക്കെ എന്താണ് എല്ലാവർക്കും അത് ലഭിക്കില്ല, എല്ലാവർക്കും അത് ഉൾക്കൊള്ളാൻ സാധിക്കില്ല അല്ലെ. അത് അത്രയും എന്താണ് അതിനോട് അത്രയും ആത്മാർത്ഥമായിട്ട് അറിയണമെന്ന് ആഗ്രഹിക്കുന്നവർ മാത്രമേ എത്തിച്ചേരുള്ളൂ അല്ലെ. അപ്പൊ ഇവിടെ കാണിക്കുന്നു ഈ പിക്ചറിൽ അല്ലെ, എന്താണ് ആയിരക്കണക്കിന് ആൾക്കാർ റിലേ എന്താണ് ഓട്ടോ ഒക്കെ ഉണ്ടാവും അല്ലെ. അപ്പൊ അതില് മാരത്തോണിൽ ആയിരക്കണക്കിന് ആൾക്കാർ പങ്കെടുക്കും അല്ലെ. എന്നാൽ എല്ലാവരും വിജയിക്കോ? ഇല്ല അല്ലെ. അതില് ഒരാളാണ് വിജയിക്കുക അല്ലെ. പിന്നെന്താണ് 2-3 സ്ഥാനങ്ങളൊക്കെ ലഭിക്കും അല്ലെ. എന്നാൽ എല്ലാവരും വിജയിക്കുന്നുണ്ടോ? ഇല്ല അല്ലെ. അതിൽ കുറെ ആൾക്കാർ എന്താണ് പാതി വഴിയിൽ തളർന്നിട്ട് വീഴുന്നു. പലരും എന്താണ് തളർന്ന് മതിയാക്കുന്നു അല്ലെ, ഓട്ടം മതിയാക്കുന്നു. അങ്ങനെ പലരും അതിൽ നിന്ന് പിന്മാറുന്നു അല്ലെ. എന്നാല് അതിൽ ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുന്ന ഒരാള് 1-ാം സ്ഥാനം നേടും അല്ലെ. ഇപ്പൊ നമുക്ക് ഒളിമ്പിക്സിലൊക്കെ നമ്മൾ പറഞ്ഞല്ലേ, ഇന്ത്യക്ക് സ്വർണം ലഭിച്ചു എന്നൊക്കെ പറഞ്ഞല്ലേ. ഇദ്ദേഹമൊക്കെ നിരന്തരം പരിശ്രമമാണ് അല്ലെ. എന്താണ് എപ്പോഴും പരിശീലനം, അങ്ങനെയാണ് അല്ലെ. അതുപോലെ തന്നെയാണ് നമ്മൾ കൃഷ്ണാബോധത്തിലും എന്താണ് പരിശീലിക്കേണ്ടത്. യഥാർത്ഥമായിട്ട് നമുക്ക് എന്താണ് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ നമുക്കും എന്താണ് ഈ ഭൗതികമായിട്ട് ഇങ്ങനെ പരിശീലനം നേടിയിട്ട് നേട്ടങ്ങൾ നേടുന്ന പോലെ തന്നെ ആത്മീയമായിട്ടുള്ള ആ പരിപൂർണത എത്താനും നമ്മൾ പരിശ്രമങ്ങൾ നടത്തണം. ഭഗവാൻ ഇവിടെ പറയുന്നു ആയിരക്കണക്കിന് ആൾക്കാർ എന്താണ് അതിന് വേണ്ടിയിട്ട് ഉള്ള വഴിയിൽ വരുന്നു, എങ്കിലും അതില് പൂർണ്ണത നേടിയവർ എത്രയാണ്? അത്രയും വളരെ കുറച്ചു പേർ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നു അല്ലെ. അപ്പൊ നമ്മളൊക്കെ ഭാഗ്യവാന്മാരാണ് ഭഗവാനെ കുറിച്ചായി മനസ്സിലാക്കാനായിട്ട്. ഭഗവാൻ തന്നെ ഇനി വരുന്ന ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്, ബഹൂനാം ജന്മനാ മന്ദവാന്മാർ, കുറെ ജന്മങ്ങൾക്ക് ശേഷമാണ് നമുക്ക് എന്താണ് ആ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എത്രയോ കാലങ്ങൾ നമ്മൾ ചെയ്ത ആ സുഹൃതങ്ങളുടെ ഫലമായിട്ടാണ് നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ തന്നെ സാധിക്കുന്നത് അല്ലെ. ഭൂമിരാപോ നലോ വായു ഗമ്മനോ ബുദ്ധിരേവച അഹങ്കാര ഇതീയമ്മേ ഭിന്നാ പ്രകൃതി രഷ്ടത. എന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, നിത്യഹങ്കാരം എന്നിങ്ങനെ 8 അടങ്ങുന്നതാണ്. അപ്പോ ഭഗവാൻ പറയുന്ന ഭിന്നമായ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങൾ അല്ലെ. പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ് നമ്മുടെ ഈ ശരീരം നിർമ്മിച്ചിരിക്കുന്നത് നമ്മൾ പഠിച്ചല്ലേ. എന്താണ് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. പിന്നെയോ അത് സ്ഥൂല ശരീരം എന്ന് പറയും അല്ലെ. പിന്നെ സൂക്ഷ്മ ശരീരം എന്താണ് മനസ്സ്, ബുദ്ധി, നിത്യഹങ്കാരം, ഇതാണ് സൂക്ഷ്മ ശരീരം. ഇങ്ങനെ 8 അടങ്ങുന്നതാണ് ഭഗവാൻ പറയുന്നത് ഭൗതിക പ്രകൃതി. അപരേയമിതം സ്വാന്യാം പ്രകൃതിം വിദ്ധി മേ പരാം ജീവഭൂതാ മഹാബാഹോ യേതം ദാര്യതേ ജഗത്. ഇവയ്ക്ക് പുറമേ ഹേ മഹാബാഹുവായ അർജുന, എനിക്കൊരു മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണത്. അപ്പോ വേറൊരു കൂട്ടരുള്ളത് എന്താണ്? താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെയൊക്കെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങൾ അല്ലെ. എല്ലാവരും പെടും, മൃഗങ്ങളും നമ്മളൊക്കെ അല്ലെ. എന്താണ് മനുഷ്യന്മാരും എല്ലാം എന്താണ് നമ്മള് ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളൊക്കെ ചൂഷണം ചെയ്യുന്നതാണ്. മത്ത പരതരം നാന്യാത് കിഞ്ചിതസ്തി ധനഞ്ജയ മയി സർവമിതം പ്രോതം സൂത്രേ മണിഗണായിവ. ധനഞ്ജയ, എന്നെക്കാൾ ശ്രേഷ്ഠമായൊരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവവും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. അപ്പോ ഭഗവാനോട് എന്താ പറയുന്നത്? എന്താണ് ഭഗവാനേക്കാളും ശ്രേഷ്ഠമായിട്ടൊരു സത്യമില്ല അല്ലെ. പരമസത്യം ഇത് ഭഗവാൻ മാത്രമാണ് അല്ലെ. എന്താണ് ഭഗവാന് തുല്യനായിട്ടോ ഭഗവാന് ഉപരിയായിട്ടോ ആരും തന്നെ ഇല്ല അല്ലെ. നമ്മള് ഇതൊക്കെ പഠിച്ച് ഗോലോക ചാർട്ടിലൊക്കെ നമ്മള് ഇതൊക്കെ കണ്ടു അല്ലെ. ഗോലോക വൃന്ദാവനത്തിൽ ഭഗവാനാണ് അവിടെയുള്ളത് അല്ലെ. അതിൽ നിന്നാണ് എല്ലാ വിസ്തരണങ്ങളും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഭഗവാനിയുടെ ഒരു ഉദാഹരണം പറയുന്നു. എന്താണ് മുത്തുമാലയിൽ അല്ലെ. മുത്തുമാലയില് നൂലിന്റെ മേലെയാണ് എല്ലാ മുത്തുകളും കോർക്കുന്നത് അല്ലെ. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് കാണാം ഈ പിക്ചറിൽ അല്ലെ, ഒരു മുത്തുമാല. അതിന്റെ ഉള്ളില് നൂല് നമുക്ക് കാണാൻ സാധിക്കോ? പെട്ടെന്ന് ഇല്ല അല്ലെ. അതിനുള്ളില് ആ നൂലുള്ളത് കൊണ്ടാണ് അതിങ്ങനെ ചേർന്ന് നിൽക്കുന്നത് അല്ലെ. അതുപോലെ തന്നെയാണ് ഈ ഭഗവാനാണ് എന്താണ് എല്ലാവും ഭഗവാൻ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു.
ഭഗവാൻ ഇല്ലാതെ അല്ലെ നമ്മൾ പഠിച്ചു എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാനുണ്ട് പരമാത്മാവായിട്ട് അല്ലെ എല്ലാം നിയന്ത്രിക്കുന്നു. അഖിലാണ്ട കൂടി ബ്രഹ്മാണ്ട നായകൻ അല്ലെ എല്ലാ ബ്രഹ്മാണ്ടങ്ങളെയും ഒക്കെ നിയന്ത്രിക്കുന്നത് ഭഗവാനാണ് അല്ലെ. അപ്പോ ഇവിടെ ഉദാഹരണം പറഞ്ഞിരിക്കുന്നു, മുത്തുകൾ നൂലിന്മേലെന്ന പോലെ സർവവും ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഇതിന്റെ നൂല് നമുക്ക് പുറമേ നിന്ന് കാണാൻ പറ്റില്ല അല്ലെ. അപ്പൊ ആ നൂലുള്ളത് കൊണ്ടാണ് ആ മുത്തുമാല അങ്ങനെ നിൽക്കുന്നത്, മുത്തുകള് ചേർന്ന് നിൽക്കുന്നത് അല്ലെ. അതുപോലെ തന്നെ ഈ ഭഗവാൻ ഉള്ളത് കൊണ്ടാണ് ഈ പ്രപഞ്ചവും എല്ലാം ഇവിടെ നിലനിൽക്കുന്നത്. രസോഹമപ്സു കൗന്ദേയ പ്രഭാസ്മി ശശി സൂര്യയോ പ്രണവ സർവവേദേഷു ശബ്ദകേ പൗരുഷം നൃഷു. കുന്തിപുത്ര, ജലത്തിലെ രസവും സൂര്യചന്ദ്രന്മാരിലെ പ്രകാശവും വേദമന്ത്രങ്ങളിലെ പ്രണവവും ആകാശത്തിന്റെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും ഞാനാകുന്നു. ഭഗവാനിവിടെ പറഞ്ഞു തരുന്നതാണ്. നമുക്ക് ഭഗവാനെ ഓർക്കാൻ വേണ്ടിയിട്ടുള്ള എളുപ്പമായിട്ടുള്ള മാർഗങ്ങൾ, നമുക്ക് എപ്പോഴും ഭഗവാനെ കുറിച്ച് ഓർക്കാൻ വേണ്ടിയിട്ടുള്ള എങ്ങനെ ഓർക്കാൻ സാധിക്കുക എന്നൊക്കെ ചോദിക്കുക അല്ലെ. അപ്പോ ഭഗവാനിവിടെ പറഞ്ഞു തരുന്നു ജലത്തിലെ രസം ഞാനാകുന്നു എന്ന് ഭഗവാൻ പറയുന്നു. നമ്മളെപ്പോഴും നമ്മൾ വെള്ളം കുടിക്കുന്ന ആൾക്കാരല്ലേ, എത്രയോ തവണ നമ്മൾ വെള്ളം കുടിക്കും അല്ലെ. എപ്പോഴും നമ്മൾ ഓർക്കണം ഇതിന്റെ രസം ആരാണ്? ഭഗവാനാണ് അല്ലെ. ജലത്തിലെ രസം ഭഗവാനാണെന്ന് പറയുന്നു അല്ലെ. ജലത്തിന് എന്താണ് രസം? അത് നമുക്ക് പുറത്തൊക്കെ പോയിട്ട് ചൂട് കാലത്ത് പുറത്തൊക്കെ പോയിട്ട് തളർന്നു വരുമ്പോൾ നമുക്ക് ആ ജലത്തിന്റെ രസം മനസ്സിലാവും അല്ലെ. നമുക്ക് ആ സമയത്ത് നമ്മൾ തളർന്നിട്ടൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഒരു ഗ്ലാസ് ജ്യൂസോ അല്ലെങ്കിൽ നമുക്കൊരു പാലോ ഒക്കെ തന്നു കഴിഞ്ഞാല് നമ്മൾ കുടിക്കോ? ഇല്ല അല്ലെ. നമുക്ക് ആ സമയത്ത് തളർച്ച മാറ്റാനൊക്കെ ആ വെള്ളമാണ് വേണ്ടത് അല്ലെ. ആ വെള്ളം കുടിക്കും. എന്നാലേ നമുക്ക് മോശപ്പെട്ട ഒരു വെള്ളം തരികയാണെങ്കിലോ അതും ഇല്ല അല്ലെ. അപ്പൊ ജലത്തിന് അതിൻ്റെതായ രസമുണ്ടല്ലേ. അപ്പൊ ഭഗവാൻ പറയുന്നു അത് ഞാനാകുന്നു എന്ന് പറയുന്നു. നമ്മള് വെള്ളം കുടിക്കുമ്പോൾ ഭഗവാനെ കുറിച്ച് ഓർക്കുക. ഈ ജലത്തിലെ രസം ഞാനാകുന്നു. രസോഹമപ്സു കൗന്ദേയ എന്ന് ഭഗവാനോട് പറഞ്ഞു. സൂര്യചന്ദ്രന്മാരിലെ പ്രകാശവും അല്ലെ നമ്മൾ പഠിച്ചു. ഇനിയിപ്പോ പഠിക്കും, ഇനി വേറെ അധ്യായങ്ങളിലൊക്കെ പറയുന്നുണ്ട് ഭഗവാൻ. സൂര്യചന്ദ്രന്മാര് അവർക്ക് പ്രകാശം നൽകുന്നത് ഭഗവാനാണ് അല്ലെ. അപ്പോ ഈ സൂര്യനും ചന്ദ്രനും ഒക്കെ പ്രകാശം നൽകുന്നത് ഭഗവാനാണ്. അതാണ് പറയുന്നത് ഭഗവാന്റെ ലോകത്തിൽ ഈ സൂര്യചന്ദ്രന്മാരുടെ ഒന്നും ആവശ്യം ഇല്ല. എന്തുകൊണ്ടാണ്? ഭഗവാനാണ് ഈ സൂര്യനും ചന്ദ്രനും ഒക്കെ പ്രകാശം നൽകുന്നത്. അപ്പൊ സൂര്യനും ചന്ദ്രനും ഭഗവാന്റെ കണ്ണുകളാണെന്ന് പറയും. ഭഗവാന്റെ 2 കണ്ണുകളാണ് സൂര്യനും ചന്ദ്രനും. പ്രഭാതരുടെ അടുത്ത് ഒരിക്കലേ ഒരാൾ ചോദിക്കുകയുണ്ടായി, ഭഗവാന്റെ കണ്ണുകളാണ് സൂര്യനും ചന്ദ്രനും പറയുന്നത്, ഭഗവാന്റെ കണ്ണുകൾ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കൂ, മറ്റൊന്നും കാണാൻ സാധിക്കാത്തത് എന്ന് പ്രഭാതർ ചോദിക്കുകയുണ്ടായി. പ്രഭാതർ ഒരു ഉദാഹരണം പറയുകയുണ്ടായി. നമ്മളൊരു ഇരുട്ടുള്ള മുറിയിൽ ഒരു പൂച്ചയെ ഉണ്ട്, ആ മുറിയിൽ ഒളിച്ചിരിപ്പുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഒരു പൂച്ച അവിടെയുണ്ട് ഇരുട്ട് റൂമിൽ. അപ്പോ നമുക്ക് എന്താണ് കാണാൻ സാധിക്കുക? ഇരുട്ടത്ത് ആ പൂച്ചയുടെ കണ്ണുകൾ മാത്രമേ കാണാൻ സാധിക്കൂ അല്ലെ. മറ്റൊന്നും കാണാൻ സാധിക്കില്ല. അതിന്റെ തലയോ ചെവിയോ വാലോ ഒന്നും കാണാൻ സാധിക്കില്ല. അതിന്റെ കണ്ണുകൾ മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. അപ്പോ എന്തുകൊണ്ടാണത്? ഇരുട്ടത്തായതുകൊണ്ട് അല്ലെ, അന്ധകാരത്തിലായതുകൊണ്ട്. അപ്പൊ പറയുന്നു നമ്മളുമൊക്കെ ഈ ഭൗതികമായിട്ടുള്ള അന്ധകാരം ബാധിച്ചിട്ടുള്ളതാണ് അല്ലെ. അജ്ഞാന തിമിരാന്തസ്യ എന്ന് പറയുന്നത് അജ്ഞാനത്തിന്റെ തിമിരം ബാധിച്ചിട്ടുള്ളത്. നമുക്ക് അന്ധകാരം ആണുള്ളത്. അപ്പോ യഥാർത്ഥമായിട്ടുള്ള ആത്മീയ ജ്ഞാനം ഇല്ലാതെ അതുകൊണ്ടാണ് നമുക്ക് ഭഗവാനെ പൂർണ്ണമായിട്ടും കാണാൻ സാധിക്കാത്തതെന്ന് പ്രഭാതത്തിൽ പറയുകയുണ്ടായി. ആ ബ്രഹ്മസംഹിതയിൽ പറയുന്നല്ലേ, നമ്മൾ ഇന്നൊക്കെ പഠിച്ചു. പ്രേമാഞ്ചനച്ചുരിത ഭക്തി വിലോചന സന്ദസ്സദൈവം ശ്യാമസുന്ദരം ഗുണസ്വരൂപം ഗോവിന്ദമാതിപുരുഷം. ആ പ്രേമത്തിന്റെ അഞ്ജനം എഴുതി കണ്ണുകൾക്ക് ഭഗവാൻ എപ്പോഴും ദൃശ്യനാണ്. വേദമന്ത്രങ്ങളിലെ പ്രണവവും, വേദമന്ത്രങ്ങളിലെ പ്രണവം എന്താണ്? ഓംകാരം അല്ലെ. ഓം എന്നുള്ളത് നമുക്ക് കാണാം. എല്ലാ മന്ത്രങ്ങളും ഏത് ദേവീദേവന്മാരെ ആരാധിക്കുമ്പോഴും അവരുടെ മന്ത്രങ്ങൾ ചൊല്ലുമ്പോൾ എല്ലാറ്റിന്റെ മുന്നിലും ഓം എന്ന് ഉച്ചരിക്കും അല്ലെ. എന്താണത്? അത് ഭഗവാനാണ്. ഓം പറയുന്നു, ഭഗവാൻ പറയുന്നു ഓം എന്നത് പ്രണവ മന്ത്രം, അത് ഞാനാകുന്നു എന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ ഏത് ദേവീദേവന്മാരെ നമ്മള് ആരാധിക്കുമ്പോൾ എന്താണ് ആദ്യം പറയുന്നത്? ഓം എന്നല്ലേ. ഓം ഗണപതിയെ, ഓം സരസ്വതിയെ അല്ലെ, ആരെ പറയുന്നുണ്ടെങ്കിലും ഓം നമഃശിവായ എല്ലാത്തിന്റെ മുന്നിലും ഓം എന്ന് ഉച്ചരിക്കും അല്ലെ. ഇത് ഭഗവാനാണ് ഓംകാരം എന്ന് പറയുന്നത് അല്ലെ. നമ്മുടെ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തില് ഓം എന്താണ് ഉച്ചരിക്കാത്തത്? അത് കൃഷ്ണൻ തന്നെയാണ് അല്ലെ. അതിൽ നമ്മള് കൃഷ്ണാന്ന് എത്ര പ്രാവശ്യം പറയുന്നുണ്ട്? 4 പ്രാവശ്യം കൃഷ്ണാൻ തന്നെ പറയുന്നുണ്ട് അല്ലെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ രാമ
ഹരേ ഹരേ. അപ്പോ ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് എന്താണ് അതിൻ്റെ അകത്ത് ഓമിന്റെ ആവശ്യമില്ല അല്ലെ. പിന്നെയോ ആകാശത്തിന്റെ ശബ്ദവും ഞാനാകുന്നു എന്ന് പറയുന്നു. പുരുഷന്റെ പൗരുഷവും ഞാനാകുന്നു എന്ന് പറയുന്നു. അപ്പോ പുരുഷൻ, യഥാർത്ഥ പുരുഷൻ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ മാത്രമാണ്. ബാക്കിയെല്ലാം എന്താണ് ആ ഭൗതിക പ്രകൃതിയാണെന്ന് പറയും, ഭൗതികമായിട്ടുള്ളതാണ്, ആ പ്രകൃതിയാണെന്ന് പറയും, അത് സ്ത്രീലിംഗമാണെന്ന് പറയും. യഥാർത്ഥമായിട്ടുള്ള പുരുഷൻ ആരാണ്? എല്ലാറ്റിന്റെ ആസ്വാദകൻ ഭഗവാനാണ്. ഒരിക്കല് വൃന്ദാവനത്തിലെ ആ ഗോസ്വാമിമാരുടെ, ശിവഗോസ്വാമിയുടെ അടുത്ത് ഒരിക്കലും മീരാബായി വരികയുണ്ടായി, ഭഗവാന്റെ പ്രിയ ഭക്തയായിട്ടുള്ള മീരാബായി. അപ്പോഴ് അത് ജീവഗോസ്വാമിയുടെ ശിഷ്യന്മാരായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്, പുറത്തുണ്ടായിരുന്നത്. അപ്പൊ എന്താണ് ഗോസ്വാമിമാര് അവര് എന്താണ് ഈ സ്ത്രീകളെ ഒന്നും അങ്ങനെ കാണില്ല, അങ്ങനെയുള്ള രീതിയിൽ അവരൊക്കെ ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിച്ച് അങ്ങനെ എന്താണ് അവരിൽ നിന്നും സ്ത്രീകളിൽ നിന്നൊക്കെ അകന്നു കഴിയുന്നവരായിരുന്നു. അപ്പോഴാ മീരാബായി വന്നപ്പോൾ ആ ശിഷ്യന്മാര് പറഞ്ഞു ഇപ്പൊ കാണാൻ സാധിക്കില്ല എന്ന് പറഞ്ഞിട്ട് ആ മീരാബായിയെ മടക്കി അയക്കാൻ ശ്രമിക്കുകയുണ്ടായി. അപ്പൊ മീരാബായി പറയുകയുണ്ടായി, എനിക്കറിയുന്ന ഒരേ ഒരു പുരുഷൻ ശ്രീകൃഷ്ണ ഭഗവാൻ മാത്രമാണ്, വേറൊരു പുരുഷനും കൂടി ഉള്ളതായിട്ട് ഞാൻ അറിയില്ലായിരുന്നു എന്ന് പറയുകയുണ്ടായി. അപ്പോഴേ അവര് അത് പോയിട്ട് ജീവഗോസ്വാമിയോട് പറയുകയുണ്ടായി. ജീവഗോസ്വാമിക്ക് മനസ്സിലായി ഭഗവാന്റെ പ്രിയ ഭക്തയാണതെന്ന്. അപ്പോ അവിടെ പോയിട്ട് ജീവഗോസ്വാമി അവരോട് മാപ്പ് ചോദിക്കുകയുണ്ടായി. അപ്പോ ഒരേ ഒരു പുരുഷനുള്ളത് ആരാണ്? ഭഗവാനാണല്ലേ. അതാണ് ഭഗവാനെ പുരുഷോത്തമൻ എന്ന് വിളിക്കുന്നത്. പുരുഷന്മാരിൽ വെച്ചിട്ട് ഉത്തമൻ. നമ്മൾ പുരുഷോത്തമ യോഗം എന്ന് പറഞ്ഞിട്ടൊരു അധ്യായം തന്നെയുണ്ട്, നമ്മൾ പഠിക്കുവാന് പിന്നീട്. അപ്പൊ നമുക്ക് ഭഗവാനെ ഓർക്കാനുള്ള എളുപ്പ വഴികളാ പറഞ്ഞിരുന്നത്. നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ നമുക്ക് ഭഗവാനെ ഓർക്കാൻ പറ്റൂ. സൂര്യനും ചന്ദ്രനെയും എല്ലാ ദിവസവും കാണും അല്ലെ. അപ്പോഴും നമുക്ക് എന്താണ് അമാവാസി ഇന്ന് കാണില്ല ചന്ദ്രനെ അല്ലെ, മറ്റുള്ള ദിവസങ്ങളൊക്കെ നമുക്ക് ചന്ദ്രനെയും സൂര്യനെയും ഒക്കെ കാണാൻ സാധിക്കും അല്ലെ. അപ്പോഴും നമ്മൾ ഓർക്കണം ഈ സൂര്യനും ചന്ദ്രനും ഒക്കെ പ്രകാശം നൽകുന്നത് ആരാണ്? ഭഗവാനാണ് അല്ലെ. പിന്നെ എന്താണ് ഓം എന്ന് എവിടെ കാണുമ്പോഴും നമുക്ക് ഓർക്കാൻ സാധിക്കണം ഭഗവാനെ കുറിച്ച് അല്ലെ. നമുക്ക് കാണാം എന്താണ് ക്ഷേത്രങ്ങളുടെ ഒക്കെ ഗേറ്റിലൊക്കെ എന്താണ് ഓം എന്ന് എഴുതിയിട്ടുണ്ടാവും അല്ലെ. പിന്നെ ഏതെങ്കിലും ദേവി ദേവന്മാരുടെ ഒക്കെ പേര് എഴുതിയിട്ടുണ്ടാവും അല്ലെ. ഓം എന്നുള്ളത് ഭഗവാനാണ്. അങ്ങനെ ഓരോന്ന് കാണുമ്പോഴും നമുക്ക് ഭഗവാനെ ഓർക്കാൻ സാധിക്കും അല്ലെ. നമുക്ക് എപ്പോഴും ഭഗവാനെ ഓർക്കാൻ സാധിക്കും. അതിനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തിയാൽ മതി. യേ ചൈവ സാത്വികാ ഭാവാ രാജസാസ്താമസാശയാ മത്ത ഏവേദി താൻ വിദ്ധി നത്വാഹം തേഷു തേ മയി. സാത്വികങ്ങളും രാജസങ്ങളും താമസങ്ങളുമായ എല്ലാ അവസ്ഥകളും എന്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. ഒരർത്ഥത്തിൽ അവയെല്ലാം ഞാൻ തന്നെ, എങ്കിലും ഞാൻ അവയ്ക്ക് അധീനനല്ല. ഞാൻ ഭൗതിക ഗുണങ്ങൾക്ക് അധീനനല്ല, മറിച്ച് അവയെല്ലാം എന്നിൽ നിലകൊള്ളുന്നു. ഭഗവാനിവിടെ പറയുന്നു 3 ഗുണങ്ങള്, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. അപ്പോ അത് ഭഗവാന്റെ തന്നെ ആ ഭൗതിക പ്രകൃതിയുടെ ശക്തികളാണ്. ഒരർത്ഥത്തിൽ ഭഗവാൻ പറയുന്നു അവയെല്ലാം ഞാൻ തന്നെ, എങ്കിലും ഞാൻ അവയ്ക്ക് അധീനല്ല. ഭഗവാന് ഈ ഗുണങ്ങളൊന്നും ബാധിക്കില്ല. ഈ ഭൗതികമായിട്ടുള്ള ഗുണങ്ങളൊക്കെ നമ്മളെ ജീവാത്മാക്കളെ നമ്മളെ ബാധിക്കും. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്നുള്ള ആ ഗുണങ്ങൾ നമ്മളെ ബാധിക്കും. എന്നാല് ഭഗവാൻ അതിനെല്ലാം ഉപരിയായിട്ടാണ്. ഭഗവാൻ ഈ ഗുണങ്ങളിലൊന്നും ബാധിക്കുന്നില്ല. ഇവിടെ നിങ്ങൾക്ക് കാണാം എന്താണ് സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്നിങ്ങനെ 3 ഗുണങ്ങൾ നമ്മളെ ബാധിക്കുന്നു. ഇവിടെ കാണാം എന്താണ് പാവകളിയൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ. പാവകളെ ഒരു നൂലിന്മേൽ ചലിപ്പിക്കുക ചെയ്യുക അല്ലെ. അതിനെ നിയന്ത്രിക്കുന്നത് എങ്ങനെയാണോ ആ നൂല് നിയന്ത്രിക്കുന്നത്, അതിനനുസരിച്ചിട്ട് നൂല് പിടിച്ചിരിക്കുന്ന വ്യക്തി നിയന്ത്രിക്കുന്നതനുസരിച്ചിട്ടാണ് ആ പാവകൾ ചലിക്കുന്നത് അല്ലെ. അതുപോലെ നമ്മളെയും ഈ ഭൗതിക പ്രകൃതിയിലെ 3 ഗുണങ്ങളായിട്ടുള്ള സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്നിങ്ങനെയുള്ള ഗുണങ്ങള് നമ്മളെ എന്താണ് സ്വാധീനിക്കുന്നു. ഏത് ഗുണമാണോ നമ്മളെ സ്വാധീനിക്കുന്നത് അതിനനുസരിച്ചിട്ട് നമ്മൾ പ്രവർത്തിക്കുന്നു. സത്വഗുണം കൂടുമ്പോൾ നമ്മൾ നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. പിന്നെന്താണ് രജോ ഗുണമാകുമ്പോൾ നമുക്ക് കൂടുതൽ ആഗ്രഹങ്ങളൊക്കെ വരുന്നു. തമോ ഗുണം നമ്മളെ എന്താണ് മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്നു. അപ്പോ സത്വഗുണം എന്താണ് നമ്മൾ കണ്ടിട്ടുണ്ടാവും ചില ആൾക്കാരൊക്കെ
നാട്ടിൻപുറത്തൊക്കെ ഉള്ള ആൾക്കാരൊക്കെ രാവിലെ നല്ല വെള്ള ഡ്രസ്സൊക്കെ ഇട്ട് നല്ല അമ്പലത്തിലൊക്കെ പോയി ചന്ദനൊക്കെ തൊട്ടിട്ടൊക്കെ ജോലിക്ക് പോകും അല്ലെ. വൈകിട്ട് എങ്ങനെ വരുവാ? വൈകിട്ട് എന്താണ് മദ്യപിച്ച് എല്ലാം എന്താണ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും വന്നിട്ടല്ലേ. വീട്ടിലൊക്കെ കുഴപ്പം, നാട്ടുകാരായിട്ട് പ്രശ്നം, എല്ലായിടത്തും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും അല്ലെ. നാട്ടിൻപുറത്തൊക്കെ ഉള്ള സ്ഥിരമുള്ള കാഴ്ചയാണ് ഇതൊക്കെ. അപ്പൊ എന്താണ് അദ്ദേഹം രാവിലെ സത്വഗുണത്തിലാണ് അല്ലെ. എല്ലാം നല്ല എന്താണ് നല്ല രീതിയിൽ ഡ്രസ്സൊക്കെ ചെയ്ത് നല്ലവണ്ണം എന്താണ് ഒക്കെ കുറിയൊക്കെ തൊട്ട് അമ്പലത്തിലൊക്കെ പോയിട്ടാണ് പോവുക അല്ലെ. എന്നാൽ ആ കാശൊക്കെ കിട്ടിക്കഴിഞ്ഞാലോ പിന്നെ അദ്ദേഹത്തിന് തമോ ഗുണമാണ് പിന്നെ സ്വാധീനിക്കുന്നത് അല്ലെ. പിന്നെ എന്താണ് മദ്യമൊക്കെ കഴിച്ചിട്ട് ആ ബോധം തന്നെ നശിച്ചിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും അല്ലെ. ഈ ഗുണങ്ങളൊക്കെ നമ്മളെ എപ്പോഴും ഇങ്ങനെ സ്വാധീനിച്ചു കൊണ്ടേയിരിക്കും. നമ്മൾ ഏത് തരത്തിലുള്ള എന്താണ് ആ ഭക്ഷണങ്ങൾ കഴിക്കുന്നോ, ഏത് തരത്തിലുള്ള ആൾക്കാരുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നോ അല്ലെ. നമ്മളൊരു രാവിലെ തന്നെ ഒരു എന്താണ് ഒരു ഭക്തനെയോ അല്ലെങ്കിൽ ഒരു ആത്മീയ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളെ കണ്ടിട്ടായാലും അവരെന്താ പറയാ, ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരും അല്ലെ. നമ്മൾ അല്ലെങ്കിൽ ക്ഷേത്രത്തിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് ക്ഷണിക്കും അല്ലെ. നമ്മൾ വരുന്നോ, ഞാനും അമ്പലത്തിലെ പോണ വരുന്നോ എന്നൊക്കെ അല്ലെ. എന്നാലൊരു മദ്യപാനിയാണ് നമ്മൾ കാണുന്നുണ്ടെങ്കിൽ എന്താ പറയാ, പോകുന്നോ, പോവാം, ബാറിലേക്ക് പോവാ എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടു പോകും അല്ലെ. നമ്മൾ അസോസിയേഷന് നമുക്ക് തിരഞ്ഞെടുക്കാം. ഇതിനെക്കുറിച്ചൊക്കെ എന്താണ് കൂടുതൽ വിവരിക്കുന്നുണ്ട് 14ാമത്തെ അധ്യായത്തിൽ. ഈ 3 ഗുണങ്ങളെ, ഭൗതിക പ്രകൃതിയിലെ 3 ഗുണങ്ങളെ കുറിച്ചിട്ട് വിശദമായിട്ട് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് കൂടുതൽ അന്നേരം പഠിക്കാം. സത്വഗുണം, രജോഗുണം, തമോ ഗുണം എന്നീ 3 ഗുണങ്ങള് നമ്മളെ സ്വാധീനിക്കുന്നു. ഭഗവാനെ ഈ ഗുണങ്ങളൊന്നും സ്വാധീനിക്കില്ല. ഭഗവാൻ അതിനും ഉപരിയായിട്ടുള്ളതാണ്. ത്രിഭിർഗുണമയൈർഭാവൈരേഭി സർവമിദം ജഗത് മോഹിതം നാവിജാനാതി മാമേത്യാപരമവ്യയം. ത്രിഗുണങ്ങളാൽ സത്വം, രജസ്, തമസ് വ്യാമോഹിതമായ ഈ ലോകം അവയ്ക്ക് അതീതനും അവ്യനുമായ എന്നെ അറിയുന്നില്ല. അപ്പൊ ത്രിഗുണങ്ങൾ, ഈ 3 ഗുണത്തില് വ്യാമോഹിതരായിട്ടുള്ള ആൾക്കാർ അവര് ഭഗവാനെ കുറിച്ച് അറിയുന്നില്ല. ഇവർക്കൊക്കെ ഈ ഗുണങ്ങൾക്കൊക്കെ ഉപരിയായിട്ടുള്ള ഭഗവാനെ കുറിച്ച് അവര് അറിയുന്നില്ല. ഗുണമയി മമ മായാ ദുരത്യ മാമേവയേ പ്രപദ്യന്തേ മായാമേതം തരന്തിതേ. 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എളുപ്പമല്ല. എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. ഭഗവാനോട് പറയുന്നു 3 പ്രകൃതി ഗുണങ്ങളായിട്ടുള്ള എന്റെ ദിവ്യശക്തി അല്ലെ, മമ മായാ ദുരത്യ എന്ന് പറയുന്നു. ഈ മായാശക്തി ഭഗവാന്റെ തന്നെ ശക്തിയാണ്. അതിനെ എളുപ്പത്തിൽ മറികടക്കാൻ സാധിക്കില്ല അല്ലെ. അത്രയും ശക്തിമത്തായതാണ്. അപ്പൊ അതിനെങ്ങനെയാണ് എന്താണ് മറികടക്കാൻ സാധിക്കുക? എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. അപ്പൊ ഭഗവാന്റെ പ്രിയ ഭക്തരായി തീരുകയാണെങ്കിൽ നമുക്ക് ഈ മായാശക്തിയെ എന്താണ് അതിജീവിക്കാൻ സാധിക്കുമെന്ന് ഭഗവാൻ പറയുന്നു അല്ലെ. മമമായ, എന്റെ തന്നെയാണ് മായാശക്തി എന്ന് പറയുന്നു. അപ്പോ അതിനെ നമുക്ക് അതിജീവിക്കണമെങ്കിൽ നമ്മൾ ഭഗവാന് സറണ്ടർ ആവണം അല്ലെ. ഭഗവാന്റെ ഭക്തനായി കഴിഞ്ഞാല് മായാശക്തി നമ്മളെ സ്വാധീനിക്കില്ല, അല്ലെങ്കിൽ മായ നമ്മളെ പിന്തുടരും അല്ലെ. അപ്പൊ ഈ മായ എന്ന് പറഞ്ഞാൽ എന്താണ്? അതെന്താണ്? നമുക്ക് ഇല്ലാത്തത് ഒന്ന് ഉള്ളതായിട്ട് നമുക്ക് തോന്നും അല്ലെ. നമ്മൾ വിചാരിക്കുന്നു നമ്മൾ ഈ ശരീരമാണെന്ന് അല്ലെ. അല്ലെ, നമ്മൾ യഥാർത്ഥത്തിൽ ഈ ശരീരമാണോ? അല്ല, നമ്മൾ 2ാം അധ്യായത്തിൽ പഠിച്ചു അല്ലെ, നമ്മളൊക്കെ ആത്മാവാണ് അല്ലെ, സോളാണ്. അപ്പോ നമ്മൾ ഈ ശരീരമല്ല അല്ലെ. എന്നാൽ നമ്മളെപ്പോഴും ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നത് ശരീരത്തെ കുറിച്ച് തന്നെയാണ് അല്ലെ. നമ്മുടെ ശരീരത്തിന് എന്താണ് വൃത്തിയാക്കുന്നു, അതിന് ഭക്ഷണം കൊടുക്കുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു ശരീരത്തിന് അല്ലെ. നമ്മള് ആ ശരീരബോധത്തിലാണുള്ളത്. ഇതാണ് ശാശ്വതമായിട്ടുള്ള നമ്മുടെ യഥാർത്ഥ രൂപം എന്ന് നമ്മൾ വിശ്വസിക്കുന്നു അല്ലെ. എന്നാൽ അതാണോ? യഥാർത്ഥമായിട്ടില്ല. നമ്മൾ ആത്മാവാണെന്ന് പഠിച്ചല്ലേ. അപ്പൊ ഇങ്ങനെയുള്ള ആ തെറ്റിദ്ധാരണകൾ, അതാണ് നമ്മുടെ മായ എന്ന് പറയുന്നത്. അപ്പോ ഇല്ലാത്തതിനെ ഒന്ന് നമ്മൾ ഉള്ളതായിട്ട് കണക്കാക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള ആ മായാശക്തിയെ അതിജീവിക്കണമെങ്കിൽ നമ്മൾ ഭഗവാനെ സ്വയം സമർപ്പിക്കണം എന്ന് പറയുന്നത് അല്ലെ. ഒരു ഉദാഹരണം പറയാ, എന്താണ്? നമ്മള് ഭഗവാന്റെ തന്നെ ശക്തിയാണ് അല്ലെ. അപ്പൊ ഭഗവാന് സറണ്ടർ ആയി കഴിഞ്ഞാല് ആ മായാശക്തി അതിജീവിക്കാം. അപ്പൊ നമ്മുടെ സുഹൃത്തിന്റെ വീട്ടിലൊരു എന്താണ് ഒരു നായുണ്ട്, എന്താണ് കടിക്കുവോ കുരക്കുവോ ഒക്കെ ചെയ്യുന്ന ഒരു നായുണ്ടെന്ന് വിചാരിക്കും. നമ്മള് ആ സുഹൃത്തിനെ കാണാൻ പോകുന്നതാണ്. നമ്മൾ ഒറ്റക്ക് പോയി കഴിഞ്ഞാല് അവിടെ ആ നായ എന്താണ് കുരച്ചിട്ടൊക്കെ ബഹളം വെക്കും അല്ലെ.
അപ്പൊ അവിടെ ആ സുഹൃത്ത് വന്നിട്ട് ആ സുഹൃത്ത് ആ നായയോട് എന്താണ് മിണ്ടാതിരിക്കാൻ പറയും അല്ലെ. എന്നിട്ട് നമ്മളെ കൂട്ടിയിട്ട് വീട്ടിലേക്ക് പോയാലോ ആ നായ പിന്നീട് ഒന്നും ചെയ്യില്ല അല്ലെ. അങ്ങനെ എന്താണ് അത് അതിനറിയാം എന്താണ് ഈ മാസ്റ്ററുടെ ഈ എന്റെ യജമാനന്റെ ആളാണ്, കൂട്ടുകാരനാണ് ഇയാളെന്ന് മനസ്സിലാകും അല്ലെ. അങ്ങനെ അല്ലെങ്കിൽ എന്താണ് അദ്ദേഹം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടിരില്ല അല്ലെ. അപ്പൊ അതുപോലെ എന്താണ് നമ്മള് ഭഗവാന്റെ പ്രിയ ഭക്തനായി കഴിഞ്ഞാല് ആ മായാശക്തി നമ്മളെ ഒന്നും ചെയ്യില്ല. എന്തുകൊണ്ടാണ്? ആ മായാശക്തിക്ക് അറിയാം ഇത് ഭഗവാന്റെ പ്രിയഭക്തരാണെന്നല്ലേ. അപ്പൊ നമ്മള് ഭഗവാന് വേണ്ടിയിട്ട് എന്താണ് ആ ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ മായയെ മറികടക്കാം അല്ലെ. ഭഗവാന്റെ തിരുനാമം എപ്പോഴും ജപിക്കും. അങ്ങനെയാണെങ്കിൽ ആ മായാശക്തിയെ അതിജീവിക്കാൻ കഴിയും. അല്ലെങ്കിൽ വളരെ പ്രയാസമാണ്. എന്താണ് ആ ഭഗവാന്റെ മായാശക്തി കാണണമെന്ന് പലരും ആഗ്രഹിച്ചിട്ടുണ്ട്. ആ ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നു, ആ മാർക്കണ്ഡേയ മുനി ഒരിക്കലേ ഭഗവാന്റെ മായാശക്തി കാണണമെന്ന് ഭഗവാനോട് ആവശ്യപ്പെടുകയുണ്ടായി. ഭഗവാൻ തന്നെ പറഞ്ഞു എന്താണ് എന്റെ മായാശക്തി എന്ന് പറയുന്നത് അത്രയും ഭയാനകമായിട്ടുള്ളതാണ്, അത് കാണണോ എന്ന് ചോദിക്കണ്ടായി. എനിക്ക് കാണണം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഭഗവാൻ കാട്ടിക്കൊടുക്കുകയുണ്ടായി. അദ്ദേഹം ഒരു ചെറിയൊരു നദിയിൽ ഇറങ്ങിയിട്ട് കുളിക്കുകയായിരുന്നു. അപ്പോൾ ഭഗവാൻ തന്റെ മായാശക്തി കാണിച്ചു കൊടുക്കുകയുണ്ടായിരുന്നു. മാർക്കണ്ഡേയ മുനി അതിൽ ഇറങ്ങിയിട്ട് കുളിക്കുന്ന സമയത്ത് അത് അവിടെ മുഴുവൻ ഒരു വലിയ സമുദ്രമായി മാറുകയുണ്ടായി. എവിടെ നോക്കിയിട്ടും കരയൊന്നും കാണാനില്ല, എല്ലാ സ്ഥലത്തും ജലം, പ്രളയം, എന്താണ് എവിടെയും ഒന്നും കാണാനില്ല, എല്ലായിടത്തും ജലം മാത്രം. അങ്ങനെ ആ മാർക്കണ്ഡേയ മുനി അതിൽപ്പെട്ടിട്ട് നീന്തി നീന്തി കഷ്ടപ്പെടും. എന്താണ് അവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ചു കൊണ്ടേയിരിക്കും. അപ്പോ അങ്ങനെ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കും. എന്താണ് അത് മായയായിരുന്നു ഭഗവാന്റെ. ഭഗവാൻ അവിടെ ദൂരെ എന്താണ് നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ, ഒരു അരയാൽ ഇലയിൽ കിടന്നിട്ടുള്ള ആലിലെ കണ്ണന് ഒരു തന്റെ കാൽവിരലില് ആ കാലിന്റെ ചുണ്ടൻ വിരല് അത് എന്താണ് നക്കിക്കൊണ്ടേ അങ്ങനെ എന്താണ് രുചിച്ചുകൊണ്ടേ കിടക്കുന്ന ഒരു ശ്രീകൃഷ്ണന്റെ രൂപം നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലെ, ആലിലെ കണ്ണൻ. അപ്പോ അത് അങ്ങനെ ഒരു രൂപം അദ്ദേഹത്തിന് കാണുകയുണ്ടായി, അങ്ങനെ ദർശനം കൊടുക്കുകയുണ്ടായി. അപ്പോഴദ്ദേഹം ആ എല്ലാ ഭയങ്ങളിൽ നിന്നും എന്താണ് രക്ഷപ്പെട്ട മോചിതനായിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുകയുണ്ടായി. അപ്പൊ അങ്ങനെ ഭഗവാനെ തന്റെ മായയെ പിൻവലിക്കുകയുണ്ടായി. അദ്ദേഹം അപ്പോൾ ആ പഴയ രൂപത്തിൽ അവിടെ ആ നദിയിൽ നിന്നിട്ട് കുളിക്കുന്നുണ്ടായിരുന്നു അവിടെ. അപ്പൊ ആ ഒരു നിമിഷ നേരം കൊണ്ട് അദ്ദേഹം അതില് പെട്ടുപോയി. എന്താണ് അതിൽ പ്രളയത്തിൽ പെട്ടുപോയി എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം അങ്ങനെ ഭയപ്പെടുകയുണ്ടായി. അങ്ങനെ പലപ്പോഴും നാരദമുനിക്കൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഭഗവാന്റെ മായാശക്തി എന്ന് പറയുന്നത് അത് അത്രയും ഭയാനകമായിട്ടുള്ളതാണെന്ന് പറഞ്ഞു, അത്രയും ശക്തിമത്താണ്. അത് ഭഗവാന്റെ തന്നെ ശക്തിയാണ്. അപ്പോൾ അതൊരിക്കലും ദുർബലമായിരിക്കില്ല. അപ്പൊ അതിനെ അതിജീവിക്കണ്ടെങ്കിൽ നമുക്ക് എന്താ വേണ്ടത്? നമ്മൾ ഭഗവാനെ സറണ്ടർ ആവണം, ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യണമെന്ന് ഭഗവാനോട് പറയുന്നു. ഇനി ഭഗവാനിൽ വിശ്വാസമില്ലാത്ത ആൾക്കാരുണ്ട്. അവരെ കുറിച്ച് ഇവിടെ ഈ ശ്ലോകത്തിൽ പറയുന്നു. നമാം ദുഷ്കൃതിനോ മൂഢാ പ്രപത്യന്തേ നരാധമ മായയാപഹൃതജ്ഞാനമാസുരം ഭാവമാശ്രിത. ദുഷ്കൃതരായ മൂഢന്മാരും മനുഷ്യ അധമന്മാരും മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവരും നിരീശ്വരരുമായവർ എന്നെ ശരണം പ്രാപിക്കുന്നില്ല. ഭഗവാനെ ശരണം പ്രാപിക്കാത്ത 4 കൂട്ടരാണ് ദുഷ്കൃതരായ മൂഢന്മാര്, മനുഷ്യ അധമന്മാര്, പിന്നെ മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്, പിന്നെ നിരീശ്വരവാദികള്. ഇവരൊന്നും ഭഗവാനെ ശരണം പ്രാപിക്കുന്നില്ല. അപ്പൊ നമുക്കറിയാം നമ്മള് ആ ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യജന്മം ലഭിച്ചിട്ട് നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് മനുഷ്യജന്മം നമ്മൾ മനസ്സിലാക്കിയല്ലേ? നമ്മൾ ആ പരമസത്യത്തെ കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് അല്ലെ. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യജന്മം നമ്മള് മനസ്സിലാക്കിയല്ലേ. അത് പ്രകാരം നമ്മള് ആ ഭഗവാന്റെ അംശമാണ് നമ്മൾ എന്നൊക്കെ അറിഞ്ഞിട്ട് നമ്മള് അത് പിന്തുടരുന്നല്ലേ. അപ്പൊ അങ്ങനെ ചെയ്യാത്ത ആൾക്കാരുണ്ട്, ഇതൊക്കെ മനസ്സിലാക്കിയിട്ടും അത് ചെയ്യാത്തവരുമുണ്ട് അല്ലെ. എന്താണ് നിരീശ്വരവാദികൾ? അവരൊരിക്കലും ഭഗവാനെ കുറിച്ച് ഓർക്കുന്നില്ല. അപ്പൊ അതിന് മൂഢന്മാർ എന്നതിനെ കുറിച്ച് പറയുന്നു. എല്ലാ സമയവും ധനസമ്പാദനെ കുറിച്ച് ഓർത്ത് അതികഠിനമായി പ്രയത്നിക്കുന്നു. ഭൗതിക നേട്ടങ്ങളെല്ലാം ശാശ്വതമാണെന്ന് കരുതുന്നു. അവർക്ക് ആത്മീയ കാര്യങ്ങൾക്കൊന്നും സമയമില്ല. നരാധമന്മാരോ, അവര് കൃഷ്ണനാണ് പരമസത്യം എന്ന് എല്ലാ ഗ്രന്ഥങ്ങളിലും പറയുന്നു. ഈ മനുഷ്യജന്മം തന്നെ നമ്മൾ സ്വയം തിരിച്ചറിയാനും ഭഗവാനെ കുറിച്ച് അറിയാനുമുള്ളതാണെന്ന് ഇതിന് അവരെന്നാലും ഒരിക്കലും താല്പര്യപ്പെടുന്നില്ല. പിന്നെ മായ അപഹൃതജ്ഞാനം എന്ന് പറയുന്നത് ഭഗവാനിൽ നിന്നാണ് എല്ലാറ്റിന്റെയും ഉത്ഭവം എന്ന്
ഇത് തിരിച്ചറിയാൻ കഴിയാത്ത ജ്ഞാനത്തോട് കൂടിയവർ. നമ്മൾ പഠിച്ചു എന്താണ്, ധാരാളം ഭാഷ്യങ്ങളൊക്കെ ഇതിന്റെ ഭഗവത്ഗീത അല്ലെ. നമുക്ക് ചില ഗ്രന്ഥങ്ങളൊക്കെ വായിച്ചു കഴിഞ്ഞാല് അവരൊന്നും തീർത്തും ഭഗവാനെ കുറിച്ച് പറയുന്നില്ല. അവരൊക്കെ ഭഗവാന്റെ ശക്തിയെ, പരബ്രഹ്മത്തെ കുറിച്ച് അങ്ങനെയൊക്കെ പറയുന്നുള്ളൂ അല്ലെ. നമ്മൾ പഠിച്ചു 3 തരത്തില് ആ നിരപേക്ഷ സത്യത്തെ നമ്മൾ സാക്ഷാത്കരിക്കുന്നു. ഒന്ന് ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ അല്ലെ. ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനെ പറയുന്നു ശ്രീമദ് ഭഗവത്. അപ്പൊ ഭഗവാനാണ് ഏറ്റവും ഉയർന്നത് അല്ലെ. ചില ആൾക്കാരൊക്കെ അവരുടെ ഇതിനനുസരിച്ചിട്ട് ഭഗവാനെ ബ്രഹ്മമായിട്ട് കണക്കാക്കുന്നു, ചിലരൊക്കെ പരമാത്മാവായിട്ട് നിർത്തുന്നു അല്ലെ. എന്നാല് നമ്മൾ പഠിച്ചല്ലേ ശ്രീലപ്രഭുപാദരുടെ ഈ ഭഗവത്ഗീത യഥാരൂപത്തിൽ കൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് പറയുന്നല്ലേ, അത് അവരുടെ അഭിപ്രായമല്ല. ഈ ആ ബ്രഹ്മാവ് പറയുന്നു ഈശ്വരാ പരമ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹാനാതിരാതിർ ഗോവിന്ദ സർവകാരണകാരണം അങ്ങനെ എല്ലാ ശാസ്ത്രങ്ങളിലും പറയുന്നു. ഭഗവത്ഗീത തന്നെ ഭഗവാൻ കുറെ സ്ഥലങ്ങളിലൊക്കെ പറയുന്നുണ്ട് അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ആ മായയാൽ അപഹൃതം മായാവാദികളുടെ മായാവാദി കൃഷ്ണ അപരാധി എന്ന് ചൈതന്യ മഹാപ്രഭു പറയുന്നു. എന്താണ് ഭഗവാൻ രൂപമില്ല എന്ന് പറയുന്നത് അപരാധമാണ് അല്ലെ. അങ്ങനെയുള്ള ആ മായാവാദികളുടെ ഗ്രന്ഥങ്ങളൊക്കെ നമ്മൾ വായിക്കുകയാണെങ്കിൽ നമ്മളും വഴിതെറ്റിപ്പോകും, അപകടത്തിലേക്ക് പെടും. പിന്നെ അസുര സ്വഭാവികൾ ഭഗവാൻ ഇല്ല അല്ലെ, ഭഗവാനെ കുറിച്ച് അംഗീകരിക്കുന്നില്ല അല്ലെ എന്ന് പറഞ്ഞ് നടക്കുന്നവര്. അപ്പൊ അങ്ങനെയുള്ളവര് ഇക്കാലത്തും നമുക്ക് കാണാം അല്ലെ. ധാരാളം ആൾക്കാർ ആ നിരീശ്വരവാദികളായിട്ടുള്ളവര് അവര് ഭഗവാനിൽ വിശ്വസിക്കുന്നില്ല. അവര് ഭഗവാൻ ഇല്ല എന്ന് പറയുന്നല്ലേ. അവർക്ക് എന്ത് തന്നെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാലും അവരൊരിക്കലും വിശ്വസിക്കുന്നില്ല അല്ലെ. അപ്പൊ ഭഗവാൻ ഇവിടെ പറയുന്നു അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആ മൂഢന്മാര്, അങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ് ഇവരൊക്കെ അല്ലെ. അവരൊരിക്കലും ശരണം പ്രാപിക്കുന്നില്ല. അപ്പൊ ഭഗവാൻ അവിടെ അവരെ ഇല്ല എന്ന് പറഞ്ഞത് കൊണ്ട് ഇല്ലാതാവുന്നുണ്ടോ? ഇല്ല അല്ലെ. നമ്മള് സൂര്യനെ നമുക്ക് രാവിലെ കാണാൻ സാധിക്കും അല്ലെ. എന്നാലും നമ്മൾ 2 കണ്ണും പൊത്തിയിട്ട് നമുക്ക് സൂര്യനില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇല്ലാതാവോ? ഇല്ല അല്ലെ. നമുക്ക് കാണാൻ സാധിക്കില്ല, നമ്മൾ കണ്ണു പൊത്തിയത് കൊണ്ട് അല്ലെ. എല്ലായിടത്തും സൂര്യനെ കാണാം. അപ്പൊ അതുപോലെ തന്നെ നമ്മള് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല. നമ്മൾ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ ഒരിക്കലും ഇല്ലാതാവുന്നില്ല. ഇനി 4 തരത്തിലുള്ള ആൾക്കാർ ഭഗവാനെ സമീപിക്കുന്നതായിട്ട് ഭഗവാൻ പറയുന്നു. സുഹൃത്തുക്കളായ 4 കൂട്ടരി. ചതുർവിധാപചൻ തേമാം ജനാസുകൃതിനോർജുന ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി നാനീച ഭരതർഷഭ. ഭരതകുലശ്രേഷ്ഠ, സുഹൃത്തുക്കളായ 4 കൂട്ടരാണ് എന്നെ ഭജിക്കുന്നത്. ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. അപ്പോ 4 തരത്തിലുള്ള ആൾക്കാർ ഭഗവാനെ സമീപിക്കുന്നു. ആരൊക്കെയാണത്? ഒന്നാമതായിട്ട് ദുഃഖിതൻ, രണ്ടാമതായിട്ടോ ധനകാംക്ഷി, ധനം ആഗ്രഹിക്കുന്നവർ. പിന്നെയോ ജിജ്ഞാസു, എന്താണ് ഇത് എന്നതിനെ കുറിച്ച് അറിയാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരെ. പിന്നെയോ പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി, ആത്മീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ പഠിക്കാൻ ശ്രമിക്കുന്ന ആൾ ജ്ഞാനി. ഇങ്ങനെയുള്ള 4 കൂട്ടരാണ് ഉള്ളത് എന്ന് പറയുന്നത് അല്ലെ. നമ്മളും ഇതുപോലെ ഈ അമ്പലത്തിലൊക്കെ പോകുന്നത് ഇതിലേതെങ്കിലും ഒരു കാര്യത്തിനായിരിക്കും അല്ലെ. അധിക പേരും പോകുന്നത് ദുഃഖങ്ങളൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടി, ദുഃഖങ്ങളൊക്കെ ഭഗവാനോട് പറയാൻ വേണ്ടിയിട്ടാണ് അല്ലെ. നമുക്ക് കുറെ ദുഃഖങ്ങളുണ്ട്, അതൊക്കെ ഭഗവാനോട് പോയിട്ട് പറയണം, അതിനൊക്കെ പരിഹാരം ഉണ്ടാക്കണം, അതിനു വേണ്ടിയിട്ടാണ് പോവുക അല്ലെ. ചില ആൾക്കാർ പണമൊന്നും ഇല്ലാതെ, അപ്പൊ പണത്തിനൊക്കെ ഭഗവാനോട് തന്റെ ആ ദാരിദ്ര്യമൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് ആ പണമൊക്കെ ലഭിക്കാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടാൻ വേണ്ടിയിട്ടാ പോവുക അല്ലെ. അപ്പൊ ഇങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാവരും എത്തുക. അപ്പൊ അധികം ആൾക്കാരും ഇതിലേതെങ്കിലും ഒരു ഗണത്തിൽ പെടുക അല്ലെ. നമ്മളൊരിക്കലും അത്രയും അത്ര വലിയ ഉയർന്ന ഭക്തന്മാരായിട്ടൊന്നല്ല നമ്മൾ ഇതിലൊക്കെ വരുന്നത് അല്ലെ, അമ്പലത്തിലൊക്കെ പോകുന്നത്. നമ്മുടെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ നടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത് അല്ലെ. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരാണ് പോകുന്നത്. അപ്പൊ ഇതില് കുറെ ഉദാഹരണങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് നോക്കാം. തേഷാം ജ്ഞാനി നിത്യയുക്ത ഏകഭക്തിർ വിശിഷ്യതേ പ്രിയോ ഹി ജ്ഞാനിനേത്യർ തമഹം മമ പ്രിയ. ജ്ഞാനസഹിതമായ ശുദ്ധ ഭക്തിത സേവനത്തിനായിരിക്കുന്നവനാണ് ഇവരിൽ വെച്ച് ഉത്തമ ഭക്തൻ. അയാൾക്ക് ഞാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്, അയാൾ എനിക്കും. അപ്പോ ജ്ഞാനിയെ കുറിച്ചാണ് ഭഗവാനോട് പറയുന്നത്. ദുഃഖിതർ, ജിജ്ഞാസുക്കൾ, ധനാർത്ഥികൾ, ജ്ഞാനികൾ എന്നിവർ ഭൗതിക അഭിലാഷങ്ങളായ മാലിന്യങ്ങളിൽ നിന്ന്
മോചിതരായവാൽ അവർക്ക് ശുദ്ധഭക്തന്മാരാവാം. അവരിൽ പരമസത്യത്തെക്കുറിച്ച് അറിവുള്ളവനും ഭൗതികങ്ങളായ എല്ലാ ആശകളിൽ നിന്നും വിമുക്തി നേടിയവനുമാണ് ഭഗവാന്റെ ശുദ്ധഭക്തൻ. ഈ 4 കൂട്ടരിൽ വെച്ച് ജ്ഞാനിയും ഭഗവത് സേവന കർമ്മത്തിൽ സദാ നിരതനുമായ ഭക്തനാണ് ഉത്തമൻ എന്ന് ഭഗവാൻ പറയുന്നു. ആർത്തനും ജിജ്ഞാസുവും ധനാഗ്രഹിയും ജ്ഞാനിയുമെല്ലാം ശുദ്ധഭക്തന്മാരുമായുള്ള സമ്പർക്കത്താൽ സ്വയം വിശുദ്ധരായിത്തീരും. അപ്പോ അത് വളരെ പ്രധാനപ്പെട്ടത്. നമ്മൾ ഇതിൽ ഏതെങ്കിലും ഒരു കാറ്റഗറിയിലായാലും ഒരു ശുദ്ധഭക്തന്മാരുമായുള്ള സമ്പർക്കത്താല് സ്വയം വിശുദ്ധരായിത്തീരും എന്ന് പറയുന്നു. നമുക്ക് ഇങ്ങനെയുള്ള ഏതെങ്കിലും ആഗ്രഹം ഉണ്ടാവും അല്ലെ? എന്താണ് ആ ഭഗവാനെ സമീപിക്കാത്ത ആൾക്കാരെക്കാളും എന്തുകൊണ്ടും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് ഈ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ അല്ലെ? അവരൊന്നും എന്താണ് നേരത്തെ പറഞ്ഞ കാറ്റഗറിയിലുള്ളവര് എന്താണ് ആ മൂഢന്മാര് അല്ലെ, രാധവന്മാര്, അങ്ങനെയുള്ള നിരീശ്വരവാദികൾ, അവരൊന്നും ഭഗവാന്റെ എന്താണ് സമീപിക്കുന്നേ ഇല്ല അല്ലെ? അവര് ഭഗവാനെ മറന്നുകൊണ്ട് ജീവിക്കുന്നു അല്ലെ? എന്നാൽ ഇവിടെ പറഞ്ഞിരിക്കുന്നവരെന്താണ്, അവരുടെ ദുഃഖങ്ങള് അത് ഇല്ലാതാക്കാനാണെങ്കിലോ അല്ലെങ്കിൽ ധനം പ്രതീക്ഷിച്ചിട്ടാണോ, അങ്ങനെ എങ്ങനെയായാലും അവര് ഭഗവാനെ സമീപിക്കുന്നുണ്ട് അല്ലെ? അവരുടെ എന്താണ് ആ ദുഃഖിതര് അവരുടെ ദുഃഖങ്ങളൊക്കെ പറയുന്നല്ലേ, അങ്ങനെ സമീപിക്കുന്നുണ്ട്. എന്നാല് അവരെങ്ങനെയാണ്, അവരിൽ ജ്ഞാനികളാണ്. ഭഗവാൻ പറയുന്നു എന്താണ്, അതിന് അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയും എന്താണ്, അവരാണ് ഭഗവാന് പ്രിയപ്പെട്ടതെന്ന് ഭഗവാൻ പറയുന്നു, ഉത്തമനെന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ അവരെന്താണ്, ജ്ഞാനികള് ഭഗവാനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുന്നു അല്ലെ? നമുക്കും എന്താണ് അങ്ങനെ ഭഗവാനെ കുറിച്ച് നമ്മളൊക്കെ കുറെ ആൾക്കാർ, ഞാനൊക്കെ കൃഷ്ണാഭവത്തിൽ വരുന്നതിന് മുന്നേ എന്താണ് മറ്റുള്ള ഉപദേവതമാരെയൊക്കെ പൂജിച്ചിരുന്നതാണ്, ദേവിദേവന്മാരെയൊക്കെ. പിന്നീട് നമുക്ക് യഥാർത്ഥമായിട്ടുള്ള ജ്ഞാനം ലഭിക്കുന്നു അല്ലെ? അങ്ങനെയുള്ള പ്രഭാതരപ്പുള്ള പരിശുദ്ധ ഭക്തന്മാര്, വൈഷ്ണവന്മാര്, അവരിൽ കൂടിയൊക്കെ നമ്മൾ അറിയുന്നു കൃഷ്ണനാണ് പരമദിവ്യത്വം പുരുഷൻ അല്ലെ? അങ്ങനെയുള്ള ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ നമ്മള് പിന്നീട് ഭഗവാന്റെ സേവനങ്ങളൊക്കെ ചെയ്യുന്നല്ലേ. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്, ആർത്തനും ജിജ്ഞാസുവും ധനാഗ്രഹിയും ജ്ഞാനിയും എല്ലാം ശുദ്ധഭക്തന്മാരുമായുള്ള സമ്പർക്കത്താൽ സ്വയം വിശുദ്ധരായി തീരുമെന്ന്. അപ്പൊ ഇവിടെ എന്താണ് കുറെ ഉദാഹരണങ്ങൾ പറയുന്നു. ആണ് ഗജേന്ദ്രൻ, ശ്രീമദ് ഭാഗവത്തിലുള്ളതാണ് ഗജേന്ദ്രൻ. ആ ഗജേന്ദ്ര മോഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഭാഗം തന്നെ ഉണ്ട് അല്ലെ? അപ്പൊ ഗജേന്ദ്രൻ എന്താണ് ആ ദുഃഖിതനായിരുന്നു. എന്തുകൊണ്ടാണ്? ആ മുതലയുടെ പിടിയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു അല്ലെ? ആയിരക്കണക്കിനോളം വർഷങ്ങൾ ആ മുതലയുമായിട്ട് ആ എന്താണ് അടിപിടി നടത്തുകയുണ്ടായെന്ന് പറഞ്ഞു. അപ്പൊ ആ മുതലയുടെ കടിയിൽ നിന്ന് രക്ഷപ്പെടാൻ എത്രയോ വർഷങ്ങൾ തന്റെ ആ പ്രയത്നം കൊണ്ട് സാധിക്കുമെന്ന് വിചാരിച്ചിട്ട് പരിശ്രമിച്ചു നോക്കി. എന്നാൽ അവസാനം അതൊന്നും കഴിയാത്തപ്പോൾ അദ്ദേഹം പൂർവ്വജന്മത്തിൽ ഇന്ദ്രദ്യുമ്ന മഹാരാജാവായിരുന്നു. അപ്പോ എന്താണ് ആ അഗസ്ത്യമുനിയുടെ ശാപം കൊണ്ടാണ് ഈ ആനയുടെ ജന്മത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത് നമുക്ക് വേറൊരു ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അപ്പൊ അങ്ങനെ എന്താണ് അഗസ്ത്യമുനിയുടെ ശാപം കൊണ്ട് വന്നെങ്കിലും ആ അഗസ്ത്യമുനി അവസാനം അഗസ്ത്യമുനിയോട് മാപ്പ് പറഞ്ഞപ്പോൾ പറയുകയുണ്ടായി എന്താണ്, ഈ അടുത്ത ജന്മത്തിൽ ആനയുടെ ജന്മമാണെങ്കിലും നിനക്ക് എന്താണ് ആ ഭഗവാന്റെ ദർശനം ഉണ്ടാവും, അങ്ങനെ തിരിച്ചു പോകാൻ പറ്റുമെന്ന അനുഗ്രഹവും ലഭിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ആ പൂർവ്വജന്മം ഓർമ്മ വരികയുണ്ടായി, പൂർവ്വജന്മത്തിൽ ചെയ്ത ആ ഭഗവാന്റെ പ്രാർത്ഥനയൊക്കെ ഓർമ്മ വരികയുണ്ടായി. അങ്ങനെ ഭഗവാൻ ആ ഗജേന്ദ്ര സ്തുതി എന്ന് പറഞ്ഞിട്ട് ശ്രീമദ് ഭാഗവതത്തിലുണ്ട്. ആ ഗജേന്ദ്രൻ ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് ഒരു താമരപ്പൂവ് എടുത്തിട്ട് നീട്ടിയപ്പോൾ ഭഗവാൻ ആ ഗരുഡന്റെ പുറത്ത് കയറിയിട്ട് അവിടെ വരികയുണ്ടായി. അങ്ങനെ ആ ഗജേന്ദ്രന് മോക്ഷം നൽകിയിട്ടുണ്ടായി. ആദ്യം മോക്ഷം നൽകിയിട്ടുള്ളത് ആ മുതലക്കായിരുന്നു. മുതല എന്താണ് കുഹു എന്ന ഗന്ധർവനായിരുന്നു. ഒരിക്കലും ഒരു നദിയില് ഒരു ബ്രാഹ്മണൻ കുളിക്കുന്ന സമയത്ത് അവിടെ പോയിട്ട് ആ ഗന്ധർവൻ പോയിട്ട് കാല് പിടിച്ച് വലിക്കുകയുണ്ടായി. ഒരു മുതലയെ പോലെ പെരുമാറി അദ്ദേഹത്തെ പിടിച്ച് വലിച്ച് വെള്ളത്തിലേക്ക് കൊണ്ടുപോകുകയുണ്ടായി. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നീ ഒരു മുതലയെ പോലെ പെരുമാറി, നീ ഒരു മുതലയായി തീരട്ടെ അടുത്ത ജന്മം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ ഗന്ധർവനായിരുന്നു മുതലയായിട്ട് അവിടെ പിറന്നിട്ടുണ്ടായത്. അങ്ങനെ ആ മുതലക്കും എന്താണ് ആ മോക്ഷം നൽകിയിട്ടുണ്ടായി. അപ്പൊ ആ ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നത് എന്താണ്, ആ മുതല പിടിച്ചിട്ടുള്ളത് ഒരു ഭക്തന്റെ കാലിലായിരുന്നു. കാരണം ഗജേന്ദ്രൻ ഭഗവാന്റെ ഭക്തനായിരുന്നു അല്ലെ? ഇന്ദ്രദ്യുമ്ന മഹാരാജാവ് അഗസ്ത്യമുനിയുടെ ശാപം കൊണ്ട് ഇങ്ങനെ ആയിത്തീർന്നെങ്കിലും ഭക്തനായിരുന്നു. അതുകൊണ്ട് തന്നെ ആ മുതലക്ക് ആദ്യം മോക്ഷം ലഭിച്ചു എന്ന് പറയുന്നു. പിന്നീട് ആ ഗജേന്ദ്രനെ മോക്ഷം ലഭിക്കുകയുണ്ടായി. അപ്പൊ ഗജേന്ദ്രൻ ഭഗവാനോട് പ്രാർത്ഥിച്ചത് തന്റെ ആ ദുഃഖാവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടായിരുന്നു അല്ലെ? നമുക്കറിയാം, ഇത് ദ്രൗപദി ആ കൗരവസഭയിൽ വെച്ചിട്ട് വസ്ത്രാക്ഷേപം നടത്തുകയുണ്ടായി അല്ലെ? അപ്പൊ എന്താണ് അപ്പോഴാണ് ഭഗവാനെ വിളിച്ചത് അല്ലെ? അതിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട് വിളിക്കുകയുണ്ടായി. അപ്പോ ഭഗവാൻ എന്താണ് ഒരു സാരിയുടെ രൂപത്തിൽ, വസ്ത്രത്തിന്റെ രൂപത്തിൽ ഭഗവാൻ അവിടെ പ്രത്യക്ഷപ്പെടുകയുണ്ടായി അല്ലെ? അങ്ങനെ ദ്രൗപദിയെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തുകയുണ്ടായി. ഇത് വാട്ടിക
ആ ശുകദേവ ഗോസ്വാമിയെ 16 വർഷം ആ ഗർഭത്തില് വഹിക്കുകയുണ്ടായി. ആ ശുകദേവ ഗോസ്വാമി പുറത്തേക്ക് വന്നില്ല. നേരത്തെ നമ്മൾ പറഞ്ഞു മായ, ഭഗവാന്റെ മായ ശക്തി അത് അത്രയും ഭയാനകമാണ്, അത്രയും ഭയങ്കരമാണ്, ശക്തിമത്താണ്. അതുകൊണ്ട് തന്നെ ശുകദേവ ഗോസ്വാമി ഈ മായയെ പിടിച്ചിട്ട് പുറത്തേക്ക് വന്നില്ല. ഞാൻ ഈ ഭൗതിക ലോകത്തിൽ എത്തിയാല് മായയിൽ പെട്ടുപോകും, അതിനോണ്ട് ഞാൻ ഈ ഭൗതിക ലോകത്തേക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആ വാട്ടികയുടെ ഗർഭത്തിൽ 16 വർഷം ഇരിക്കുകയുണ്ടായി. അങ്ങനെ ഭഗവാൻ തന്നെ വന്നിട്ട് ആ ശുകദേവ ഗോസ്വാമി ശുകദേവന് ഉറപ്പ് കൊടുക്കുകയുണ്ടായി. എന്താണ്, നീ ഒരിക്കലും മായയിലേക്ക് വരില്ല, നീ പുറത്തേക്ക് വന്നേയുള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ അനുഗ്രഹങ്ങൾ കൊടുക്കുകയുണ്ടായി. അത് പ്രകാരം ശുകദേവ ഗോസ്വാമി പുറത്തേക്ക് വരികയുണ്ടായി. വാട്ടിക എന്താണ് ആ തന്റെ ദുഃഖാവസ്ഥയിലാണ് ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ടുള്ളത്. ഇതൊക്കെയാണ് ആ പരീക്ഷിത്ത് മഹാരാജാവ് ശുകദേവ ഗോസ്വാമിയെ സമീപിച്ചാല് ആ ശാപം ലഭിക്കുകയുണ്ടായി. എന്താണ്, കർഷകൻ കടിച്ചിട്ട് 7 ദിവസം കഴിഞ്ഞാൽ മരിക്കും എന്നുള്ളത് അല്ലെ. അപ്പൊ അതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് ആ പരീക്ഷിത്ത് മഹാരാജാവ് ശുകദേവ ഗോസ്വാമിയെ സമീപിക്കുകയുണ്ടായി. ഇവിടെ ധ്രുവ മഹാരാജാവ് ആ സ്വന്തം അച്ഛനേക്കാളും വലിയ രാജ്യം വേണമെന്ന് ആഗ്രഹിച്ചിട്ടായിരുന്നു തപസ് ചെയ്യാൻ പോയിട്ടുണ്ടായത്. അതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറയാം. പിന്നെ എന്താണ്, സുഗ്രീവൻ ശ്രീരാമചന്ദ്ര ഭഗവാനുമായിട്ട് ആ സഖ്യമുണ്ടാക്കി. എന്തിനു വേണ്ടിയിട്ടായിരുന്നു? തന്റെ രാജ്യത്തെയും തന്റെ ആ പത്നിയെയും ഒക്കെ തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് അല്ലെ. ബാലിയുമായിട്ട് യുദ്ധത്തില് ഏർപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സഖ്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് സൂതഗോസ്വാമി ആ നൈമിശാരണത്തിലെ ഋഷികൾക്കൊക്കെ എന്താണ് അവര് ഭാഗവതം പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അപ്പൊ ആ ജ്ഞാനം പറഞ്ഞു കൊടുക്കുകയുണ്ടായി, ശരിയായ ജ്ഞാനം. അപ്പൊ ഇവിടെ എന്താണ് ഇവരൊക്കെ സമീപിച്ചിട്ടുള്ളത് ഇവർക്ക് ഉള്ള ഓരോരോ ദുഃഖങ്ങൾ കൊണ്ടും ഒക്കെയാണ് അല്ലെ. ധ്രുവ മഹാരാജാവ് തന്റെ ഒരിക്കലും തന്റെ പിതാവിന്റെ മടിയിൽ ഇരിക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ആ ഉത്തങ്കപാദ് മഹാരാജാവിന് 2 പത്നിമാരുണ്ടായിരുന്നു, സുനീതി, സൂരീജി, അങ്ങനെ 2 പത്നിമാരുണ്ടായിരുന്നു. അപ്പൊ സുനീതിയുടെ മകനായിരുന്നു ധ്രുവ മഹാരാജാവ്. 2ാം ഭാര്യയായിട്ടുള്ള ആ സുരുചിയുടെ കുട്ടിയും ഉണ്ടായിരുന്നു. അപ്പൊ ആ കുട്ടി മടിയിലിരിക്കുന്നത് കണ്ട് ധ്രുവ മഹാരാജാവ് ഒരിക്കലും അച്ഛന്റെ മടിയിലിരിക്കാൻ ആഗ്രഹിക്കുകയുണ്ടായി. അപ്പോഴേ ആ 2ാം ധ്രുവ മഹാരാജനെ കുറെ വഴക്ക് പറയുകയുണ്ടായി. നീ ഒരിക്കലും എന്താണ് അച്ഛന്റെ മടിയിലിരിക്കാൻ യോഗ്യനല്ല, നീ എന്റെ വയറ്റിൽ പിറക്കുകയാണെങ്കിൽ മാത്രമേ നിനക്കൊരു യുവരാജാവാകാൻ പറ്റൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ചെറിയ 5 വയസ്സുള്ള കുട്ടിയെ ശകാരിക്കുകയുണ്ടായി. അങ്ങനെ ആ കുട്ടി എന്താണ് സങ്കടപ്പെട്ടിട്ട് അമ്മയുടെ അടുത്തേക്ക് പോവുകയുണ്ടായി. അമ്മയോട് എന്താണ് ഒരു പരിഹാരം എന്ന് ചോദിക്കുകയുണ്ടായി. അപ്പൊ അമ്മ എന്താണ്, ആ 2ാം ഭാര്യ ഉള്ളത് കൊണ്ട് തന്നെ ആ ആദ്യത്തെ ഭാര്യയെ സുനീതിയെ ആ രാജാവിന് അത്ര കണ്ട് ഇഷ്ടമായിരുന്നില്ല. അപ്പൊ അമ്മക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല. അമ്മ പറഞ്ഞു, ഇതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് നീ ഭഗവാനോട് പറയാ, നാരായണനോട് പറയാ, നാരായണന് മാത്രമേ നിന്നെ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ സാധിക്കൂ എന്ന് പറയുകയുണ്ടായി. എന്നാൽ നാരായണനെ എവിടെയാണ് ലഭിക്കുക, എവിടെയാണ് കാണാൻ സാധിക്കുക എന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു കൊടുക്കുകയുണ്ടായി. എന്താണ്, എല്ലാ മുനികളും മറ്റുള്ളവരൊക്കെ കാട്ടിൽ പോയിട്ട് കഠിന തപസ്സനുഷ്ഠിച്ചിട്ടാണ് ഭഗവാന് പ്രത്യക്ഷപ്പെടുന്നത്. അപ്പോൾ തന്നെ ആ ധ്രുവൻ അവിടെ നിന്ന് വീട് വിട്ട് ഇറങ്ങുകയുണ്ടായി. അമ്മ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല ഇത് പറയാനായിട്ട് ചോദിച്ചതാണെന്ന് വിചാരിച്ചത്. ധ്രുവൻ നേരെ കാട്ടിലേക്ക് പോവുകയുണ്ടായി. അങ്ങനെ വഴിയിൽ വെച്ചിട്ട് നാരദമുനിയെ കാണുകയുണ്ടായി. അപ്പൊ നാരദമുനി അതിൽ നിന്നും കുറെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയുണ്ടായി. കാരണം വന്യ ജീവികളൊക്കെ ഉണ്ടാവും വനത്തില്, അപ്പൊ അവിടെ പോകരുത് ഒറ്റയ്ക്ക്, എന്താണ് സിംഹവും കടുവയും അങ്ങനെയുള്ള ജീവികളൊക്കെ ആക്രമിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ തരത്തിൽ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നോക്കി. ധ്രുവ മഹാരാജാവ് അതിൽ നിന്നും എന്താണ് ധ്രുവൻ എന്ന് പറഞ്ഞാൽ തന്നെ ഇത്രയും എന്താണ് കഠിനമായ വാക്കുകൾ, കഠിനമായ എന്താണ് ധ്രുവ പ്രതിജ്ഞ എന്നൊക്കെ പറയില്ലേ, അത്രയും എന്താണ് ഒരു പ്രതിജ്ഞയാണ്. അത്രയും എന്താണ് അതിൽ നിന്ന് ഒരിക്കലും പുറകിലോട്ട് പോവാത്തത്, തന്റെ ഉദ്യമത്തിൽ നിന്നും ഒരിക്കലും പുറകിലോട്ട് പോവാത്തത്, അതാണ് ആ ധ്രുവൻ എന്ന വാക്കിന്റെ അർത്ഥം അല്ലെ. അപ്പൊ എന്താണ് അതിൽ നിന്ന് പിന്മാറാൻ തയ്യാറായില്ല. അങ്ങനെ നാരദമുനി ഉപദേശങ്ങളൊക്കെ നൽകിയിട്ടുണ്ടായി, മന്ത്രങ്ങൾ ജപിക്കുന്നതൊക്കെ പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അങ്ങനെ നാരദമുനിയുടെ അനുഗ്രഹങ്ങൾ കൊണ്ട് ധ്രുവ മഹാരാജാവ് ആ കഠിന തപസ്സനുഷ്ഠിക്കുകയുണ്ടായിരുന്നു. എന്താണ് ആദ്യത്തെ മാസങ്ങളിൽ വെള്ളം പോലും ഉപേക്ഷിച്ചു. പിന്നെന്താണ് ഉണങ്ങിയ ഇലകളൊക്കെ ഭക്ഷിച്ചു. പിന്നീട് എന്താണ് ആ ഒറ്റക്കാലിൽ നിന്നിട്ട് കഠിന തപസ്സനുഷ്ഠിക്കുകയുണ്ടായി. തന്റെ ശ്വാസത്തെ പോലും നിയന്ത്രിച്ചുകൊണ്ട് കഠിന തപസ് അനുഷ്ഠിക്കുകയുണ്ടായി. അങ്ങനെ ആ ദേവലോകങ്ങളിലുള്ളവർക്കൊന്നും ശ്വാസം ലഭിക്കാതെ ധ്രുവ മഹാരാജാവ് ഇങ്ങനെ ശ്വാസത്തെ നിയന്ത്രിച്ചുകൊണ്ട്
തപസ്സനുഷ്ഠിച്ചപ്പോൾ അവർക്കൊക്കെ അസ്വസ്ഥത അനുഭവപ്പെടുകയുണ്ടായി. അവരൊക്കെ ഭഗവാന്റെ അടുത്ത് പറ്റി പരാതി പറയുകയുണ്ടായി. അങ്ങനെ ഭഗവാൻ തന്നെ പ്രത്യക്ഷപ്പെടുകയുണ്ടായി ധ്രുവരാജാവിന്റെ അടുക്ക. ധ്രുവനോട് എന്ത് വേണം എന്ന് ചോദിച്ചപ്പോഴോ, എന്തിനു വേണ്ടിയിട്ടാണ് തപസ് ചെയ്യാൻ പോയത്? തന്റെ പിതാവിനേക്കാളും വലിയ രാജ്യം വേണം, വലിയൊരു ചക്രവർത്തിയാവണം എന്നൊക്കെ ആഗ്രഹിച്ചിട്ടാണ് കാട്ടിൽ പോയത്. അല്ല, ഭഗവാനെ കണ്ടപ്പോൾ യാതൊന്നും ചോദിച്ചില്ല. അങ്ങയുടെ ഈ രൂപം അതുവരെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടേയിരുന്ന ആ രൂപം കൺമുന്നിൽ കണ്ടപ്പോൾ എനിക്ക് ഈ രൂപം എപ്പോഴും എൻ്റെ മുന്നിൽ ഉണ്ടായാൽ മതി, എനിക്ക് എപ്പോഴും കാണാൻ കഴിഞ്ഞാൽ മതി, അങ്ങനെ എപ്പോഴും ഭഗവാന്റെ നാമം ജപിക്കാൻ മതി, അങ്ങനെയുള്ള അനുഗ്രഹങ്ങൾ മാത്രം മതി, വേറൊന്നും എനിക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊന്നും ഇല്ല എന്ന് ഭഗവാനോട് പറയുകയുണ്ടായി. അങ്ങനെ ഭഗവാൻ തന്റെ കയ്യിലുള്ള ശംഖും താമരയും ഒക്കെ തലയിൽ സ്പർശിച്ചുകൊണ്ട് അനുഗ്രഹിക്കുകയുണ്ടായി. അപ്പൊ അങ്ങനെ ധ്രുവനൊന്നും ആവശ്യപ്പെട്ടില്ലെങ്കിലും ഭഗവാൻ എല്ലാം നൽകിയിട്ടുണ്ടായി. ധ്രുവലോകം തന്നെ എന്നൊരു ലോകം തന്നെ നൽകിയിട്ടുണ്ടായി അല്ലെ? നമ്മൾ ആ ഗോലോക ചാർട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. നക്ഷത്രം ധ്രുവലോകം എന്നൊരു ലോകം തന്നെ ഭഗവാൻ ആ ധ്രുവന് നൽകിയിട്ടുണ്ടായി. അപ്പൊ ധ്രുവൻ ആദ്യം സമീപിച്ചത് എങ്ങനെയാണ്? തന്റെ പിതാവിനേക്കാളും വലിയ രാജ്യത്തിന് വേണ്ടിയിട്ടാണ് എന്നല്ലേ? ആ ശുദ്ധ ഭക്തനെ കണ്ടുമുട്ടി നാരദമുനിയെ അല്ലെ? പിന്നെ ഭഗവാനെ തന്നെ കണ്ടപ്പോൾ അതൊക്കെ മറന്നു, ഭൗതികമായ ആഗ്രഹങ്ങളൊക്കെ മറന്നിട്ട് ഇപ്പോഴും ഭഗവാനെ ഓർക്കാൻ സാധിച്ചാൽ മതി എന്ന് പറഞ്ഞല്ലേ? ഭക്തപ്രഹ്ലാദനും അതുപോലെ തന്നെയായിരുന്നു. ഭക്തപ്രഹ്ലാദൻ പറയുന്നു, ഭക്തപ്രഹ്ലാദന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അല്ലെ, പിതാവ് കുറെ ഉപദ്രവിച്ചപ്പോഴാണ് നരസിംഹ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടത്. ആ നരസിംഹ ഭഗവാൻ നിനക്ക് എന്തെങ്കിലും ആവശ്യമുള്ളതായിട്ട് ചോദിക്കൂ, വരം ചോദിക്കൂ എന്ന് പറഞ്ഞപ്പോൾ ഭക്തപ്രഹ്ലാദന് ഒന്നും ചോദിച്ചില്ല. ഭക്തപ്രഹ്ലാദൻ പറഞ്ഞു, ഇതൊരു ബിസിനസ് പോലെ ആയിപ്പോകും എന്ന് പറഞ്ഞു. ഞാൻ എന്തെങ്കിലും അങ്ങയെ കുറെ ധ്യാനിച്ചിട്ട്, അങ്ങയെ പ്രാർത്ഥിച്ചിട്ട് ഞാൻ എന്തെങ്കിലും അങ്ങയോട് ആവശ്യപ്പെട്ടാൽ അതൊരു ബിസിനസ് പോലെ ആയിപ്പോകും എന്ന് പറയുകയുണ്ടായി. അപ്പൊ എനിക്ക് യാതൊന്നും ആവശ്യമില്ല, എനിക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങൾ പറയുമെന്ന് പറയും. അപ്പോൾ ആഗ്രഹങ്ങൾ പറയും, എനിക്ക് ഭൗതികമായിട്ടുള്ള ഒരാഗ്രഹങ്ങളും തോന്നരുത് എന്നുള്ള ഒരു വരം കിട്ടിയാൽ മതി എന്ന് പറയുകയുണ്ടായി. അപ്പൊ അങ്ങനെ ഭക്തപ്രഹ്ലാദൻ അങ്ങനെയുള്ള വരങ്ങൾക്കാണ് ആവശ്യപ്പെട്ടത്. അപ്പോ നമ്മൾ എന്താണ് നേരത്തെ പറഞ്ഞത്, നമ്മൾ ഒരു ശുദ്ധ ഭക്തനെ കണ്ടുമുട്ടുകയാണെങ്കിൽ അദ്ദേഹത്തിൽ നിന്ന് അറിഞ്ഞിട്ട് നമുക്കും ഈ ആഗ്രഹങ്ങളൊക്കെ മാറ്റുമല്ലേ? എല്ലാം ഭഗവാൻ തരും. ഭഗവാൻ ഇനി 9ാമത്തെ അധ്യായത്തിൽ പറയുന്നു, അനന്യചിന്തയന്തോ മാം യേ ജനാ പര്യപാസതേ തേഷാം നിത്യാഭിയുക്താനം യോഗക്ഷേമം വഹാമ്യഹം. എന്നെ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന, എന്നെ ധ്യാനിച്ചുകൊണ്ടേയിരിക്കുന്ന, എന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്ന അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും, അവർക്ക് ഉള്ളതെല്ലാം ഞാൻ സംരക്ഷിക്കും, അവർക്ക് ആവശ്യമുള്ളതെല്ലാം ഞാൻ നൽകുമെന്ന് ഭഗവാൻ ഉറപ്പ് നൽകുന്നു. ബഹുനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സമഹാത്മാ സുദുർലഭ. അസംഖ്യം ജന്മമരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്, കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയും എന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. ഒരു ജ്ഞാനിയെ കുറിച്ചാണ് ഭഗവാനോട് പറയുന്നത്. അസംഖ്യം ജന്മമരണങ്ങൾക്ക് ശേഷമാണ് ജ്ഞാനവാനായ വ്യക്തി എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ളത് ഭഗവാനാണെന്ന് മനസ്സിലാക്കിയിട്ട് ഭഗവാനെ ശരണം പ്രാപിക്കുന്നു. അങ്ങനെയുള്ള മഹാത്മാക്കള് വളരെ വിരളമാണെന്ന് പറയുന്നല്ലേ. അപ്പോ കുറെ ജന്മങ്ങൾക്ക് വേണ്ടി കഴിഞ്ഞിട്ടാണ് നമുക്ക് ഈ ഭക്തി ലഭിക്കുന്നത് അല്ലെ. ബ്രഹ്മാണ്ടേ ഭ്രമിതേ കോൻ ഭാഗ്യവാൻ ജീവ് ഗുരു കൃഷ്ണ പ്രസാദേ പായ് ഭക്തിലതാ ബീജ്. ആ ഗുരുവിന്റെയും കൃഷ്ണന്റെയും കാരുണ്യം ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ഭക്തി ലഭിക്കുന്നത്. ഈ ബ്രഹ്മാണ്ടം മുഴുവൻ കറങ്ങിത്തിരിഞ്ഞിട്ടാണ് നമുക്ക് അവസാനം ഈ മനുഷ്യജന്മം ലഭിക്കുന്നതെന്ന് നമ്മൾ പഠിച്ചല്ലേ. 84 ലക്ഷം ജീവിവർഗങ്ങളിലൂടെയൊക്കെ വന്നിട്ടാണ് അവസാനം നമുക്ക് ഈ മനുഷ്യജന്മം ലഭിച്ചിട്ടുള്ളത് അല്ലെ. അപ്പൊ അതിൽ തന്നെ ഭക്തനായിട്ട് ജനിക്കുക, ഒരു ഭക്തി ലഭിക്കുക, ഭക്തിലതാ ബീജ് ആ ഭക്തിയുടെ ഒരു വിത്ത് നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുക. നമുക്ക് അങ്ങനെ ഒരു ആ ഭക്തി ലഭിക്കുക എന്ന് തന്നെ വളരെ പ്രയാസമാണ് അല്ലെ. അപ്പൊ അങ്ങനെ നമുക്കൊക്കെ ലഭിച്ചിട്ടുണ്ടല്ലേ. അപ്പൊ നമ്മൾ എന്താ വേണ്ടത്? അതിനെ സംരക്ഷിക്കണം. അതിനെങ്ങനെയാണ്? നമ്മളൊരു വിത്ത് നട്ട് കഴിഞ്ഞാല് എപ്പോഴും വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കും അല്ലെ, അതിനെ സംരക്ഷിക്കും. അപ്പൊ അതുപോലെ നമ്മൾ എന്താ വേണ്ടത്? നമുക്ക് നമ്മുടെ ഉള്ളിൽ ഒരു ഭക്തി ഉണ്ടല്ലേ. അതെന്താണ്? അനേക ജന്മങ്ങൾക്ക് ശേഷം നമുക്ക് ലഭിച്ചിട്ടുള്ളത് ഗുരുവിന്റെയും കൃഷ്ണന്റെയും കാരുണ്യം കണ്ട് അതിനെ നമ്മൾ എപ്പോഴും അത് വളരാനുള്ള വെള്ളം ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന ഭഗവാന്റെ തിരുനാമം അല്ലെ, അത് ജപിക്കണം നമ്മളെപ്പോഴും. കാമസ്ത്രൈർഹൃതജ്ഞാന പ്രപന്യദേവത തം തം നിയമമാസ്തായ പ്രകൃത്യാ നിയതാ സ്വയ
ഭൗതികാഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. അപ്പൊ ഇവിടെ പറയുന്ന ഭൗതിക അഭിലാഷങ്ങളെ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരാണ് ദേവന്മാരെയൊക്കെ ശരണം പ്രാപിക്കുന്നത് എന്ന് പറയുന്നു. അവര് പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. അപ്പൊ നേരത്തെ 3 ഗുണങ്ങൾ പറഞ്ഞല്ലേ, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. അപ്പൊ ഈ സത്വഗുണത്തിലുള്ളവര് ദേവീ ദേവന്മാരെയൊക്കെ ആരാധിക്കുന്നു. രജോ ഗുണത്തിലുള്ളവര് മറ്റുള്ള പദവിയിലുള്ളവരെയൊക്കെ, രാഷ്ട്രീയ നേതാക്കളെ, അങ്ങനെയുള്ള രാജാക്കന്മാരെ, അങ്ങനെയുള്ള സിനിമാ താരങ്ങൾ, അങ്ങനെയുള്ളവരൊക്കെ ആരാധിക്കുന്നു. നമ്മൾ കണ്ടിട്ടുണ്ടാവും അല്ലെ, സിനിമാ താരങ്ങളൊക്കെ ഫ്ലക്സിലൊക്കെ പാലഭിഷേകമൊക്കെ ചെയ്യും അല്ലെ. ഒരു ഭക്തൻ എന്താ ചെയ്യാ? ഭഗവാൻ അഭിഷേകം ചെയ്യും അല്ലെ, ആ പാല് കൊണ്ട്. അപ്പൊ അങ്ങനെ ചെയ്യുന്ന ആൾക്കാർ അവരൊക്കെ രജോ ഗുണത്തിലുള്ളവരാണ്. പിന്നെന്താണ്? ഭൂതപ്രേത പിശാചുക്കളൊക്കെ ആരാധിക്കുന്നു. അങ്ങനെ തമോ ഗുണത്തിലുള്ളവരൊക്കെ അങ്ങനെ താഴ്ന്ന തരത്തിലുള്ള ആരാധന രീതികളൊക്കെ ചെയ്യുന്നു. യോ യോ യാം യാം തനും ഭക്ത ശ്രദ്ധയാർച്ചിതുമിച്ഛതി തസ്യ തസ്യാചലം ശ്രദ്ധാം താമേവാവിദദാമ്യഹം. ഞാൻ പരമാത്മരൂപേണ സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നു. ഏത് ദേവതയെ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നുവോ ആ പ്രത്യേക മൂർത്തിയിൽ മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിക്കത്തക്ക വിധം ഒരാളുടെ വിശ്വാസം ഉറപ്പിക്കുന്നത് ഞാനാണ്. ഭഗവാനോട് പറയുന്നു, ആ ഏത് ദേവീദേവന്മാരെ ആരാധിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നുവോ ആ മൂർത്തിയിൽ മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിക്കാനുള്ള ഒരാളുടെ വിശ്വാസം ഉറപ്പിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ട് ഭഗവാൻ ഉണ്ടല്ലേ. അപ്പൊ നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണോ, നമ്മുടെ ഭൗതിക ആഗ്രഹങ്ങൾ നേടാൻ വേണ്ടിയിട്ട് ദേവീദേവന്മാരെയൊക്കെ ആരാധിക്കുകയാണെങ്കിൽ അതിന് ഭഗവാൻ തന്നെയാണ് സഹായം ചെയ്തു തരുന്നത്. നമ്മുടെ ഇഷ്ടങ്ങൾക്ക് ഭഗവാൻ നിൽക്കുന്നു. ഭഗവാനായിട്ട് പറയുന്നില്ല, എന്നെ തന്നെ ആരാധിക്കുന്നവർക്ക് നമ്മളെ അതിൽ നിന്ന് വഴിമാറ്റുന്നില്ല അല്ലെ. നമ്മൾ അങ്ങനെയാണ് ആഗ്രഹിക്കുന്നെങ്കിൽ ഭഗവാൻ തന്നെയാണ് അതിനുള്ള ശ്രദ്ധയും വിശ്വാസവും ഒക്കെ തരുന്നത് എന്ന് ഭഗവാനോട് പറയുന്നു. നമ്മള് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എന്താണ്, നമ്മുടെ ഈ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ശരീരം നശിക്കുന്നതോടെ നശിക്കും അല്ലെ. നമ്മുടെ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മുടെ കൂടെ വരുമോ? നമ്മുടെ വീട്, വലിയ വീടൊക്കെ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് എന്റെ ഈ ശരീരം ഉപേക്ഷിക്കുന്നതോടെ എനിക്കത് നഷ്ടമാവും അല്ലെ. പിന്നെന്താണ്, നമ്മുടെ കാറ്, ബാങ്ക് ബാലൻസ്, ഇതൊന്നും നമ്മുടെ കൂടെ വരില്ല അല്ലെ. എന്തേ വരുള്ളൂ? നമ്മുടെ ആത്മാവിന് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ, അതാണ് നമ്മുടെ കൂടെ വരുന്നത് അല്ലെ. മറ്റതെല്ലാം നമ്മുടെ ഈ ശരീരം നശിക്കുന്നതോടെ ഇല്ലാതാവുന്ന ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളാണ് നമ്മൾ ദേവീദേവന്മാരിൽ നിന്നൊക്കെ ലഭിക്കുന്നത്. അപ്പൊ അവരൊക്കെ എന്താണ്, ആ ക്ഷിപ്രപ്രസാദികളാ, ശിവൻ, പാർവതി, അവരൊക്കെ എന്താണ്, ശിവനൊക്കെ എപ്പോഴും ഭഗവാനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന വൈഷ്ണവാനാമ്യതാശംഭവം എന്ന് പറയുന്നു. വൈഷ്ണവന്മാരിൽ വെച്ചിട്ട് ഉത്തമനാണ് ശിവൻ എന്ന് ശ്രീമദ് ഭാഗവതം പറയുന്നു. അപ്പൊ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എല്ലാവരുടെ കയ്യിലും ജപമാല കണ്ടിട്ടുണ്ടാവും. 4 തലയുള്ള ബ്രഹ്മാവിന്റെ കയ്യിൽ ജപമാല കാണാം, ശിവന്റെ കയ്യിൽ, സരസ്വതിയുടെ കയ്യിൽ, എല്ലാവരുടെ ദേവീദേവന്മാരുടെ കയ്യിലൊക്കെ ജപമാല കാണാം. അവരാരെയാണ് ജപിക്കുന്നത്? ഭഗവാനെയാണ് ധ്യാനിക്കുന്നത് അല്ലെ. അപ്പൊ എന്താണ്, ശിവൻ സംഘർഷ ഭഗവാനെ ധ്യാനിക്കുന്നു. ഭഗവാന്റെ തന്നെ വിസ്തരണമായിട്ടുള്ള സംഘർഷണ ഭഗവാനെ ധ്യാനിക്കുന്നു. അങ്ങനെ എല്ലാവരും ദേവീദേവന്മാരൊക്കെ ഭഗവാനെ തന്നെയാണ് ധ്യാനിക്കുന്നത് അല്ലെ. അപ്പൊ അവരൊക്കെ ഭഗവാനെയാണ് ധ്യാനിക്കുന്നത്, നമ്മൾ അവരെ ധ്യാനിക്കുന്നു അല്ലെ. അപ്പൊ അവരുടെ അടുത്ത് നമ്മൾ ഓരോരോ ആവശ്യങ്ങൾ പറഞ്ഞിട്ട് പോകുന്നു. അപ്പോ അവരെന്താണ്, അതൊക്കെ ആര് കൊടുത്തിട്ടുള്ളത്? ഭഗവാൻ കൊടുത്തിട്ടുള്ളതാണ് അവരൊക്കെ തരുന്നത്. ഭഗവാൻ ഓരോന്നിനും നമുക്കറിയാം എന്താണ്, ലക്ഷ്മി ദേവി ധനം നൽകുന്നു, സരസ്വതി ദേവി വിദ്യ നൽകുന്നു, ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. അപ്പൊ അവരൊക്കെ എന്താണ്, ഭഗവാൻ കൊടുത്തിട്ടുള്ള ഇന്ദ്രനെ കുറിച്ച് നമ്മൾ പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മഴ പെയ്യുക എന്ത് ഇന്ദ്രന്റെ ഡ്യൂട്ടിയാണ് അല്ലെ. അപ്പൊ അത് ഇന്ദ്രനെ മഴ പെയ്യിക്കുന്നു. അങ്ങനെ ഓരോ ദേവീദേവന്മാർക്കും ഓരോരോ വകുപ്പുകൾ കൊടുത്തിട്ടുണ്ട് അല്ലെ. നമ്മുടെ ഈ ഇങ്ങനെ ഭരണ സംവിധാനത്തിൽ തന്നെ ഓരോരോ എന്താണ്, ആ പ്രധാനമന്ത്രി ഓരോരോ ആൾക്കാർക്ക് ഓരോ വകുപ്പുകൾ കൊടുക്കും അല്ലെ. അപ്പൊ അതെന്താണ്, എല്ലാവരും അതിന് അവരവരുടെ കടമകൾ നിർവഹിക്കും അല്ലെ. അപ്പൊ അതുപോലെ എല്ലാ ദേവീദേവന്മാർക്കും ഭഗവാൻ കൊടുത്തിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പൊ നമ്മളെന്താണ്, നമ്മളൊരു ഓഫീസിൽ പോകുന്നു, കലക്ടറുടെ ഓഫീസിൽ പോണു, നമുക്ക് കലക്ടറെ നേരിട്ട് അറിയാം. അപ്പോൾ നമ്മള് എന്താണ്, അവിടെയുള്ള ആ പ്യൂണിനെയോ അല്ല വേറെ ആരെങ്കിലും സമീപിക്കണോ, അദ്ദേഹത്തോട് ഒന്ന് കളക്ടറെ കാണാൻ ഒരു പെർമിഷൻ വാങ്ങിച്ചു തരുമോ എന്ന് നമ്മൾ ചോദിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല അല്ലെ. നമ്മുടെ സുഹൃത്തായി കഴിഞ്ഞാൽ, നമുക്കറിയുന്ന ആളായി കഴിഞ്ഞാൽ നമുക്ക് നേരിട്ട് അദ്ദേഹത്തെ വിളിച്ചിട്ട് അവിടെ പോകാൻ സാധിക്കും അല്ലെ. അതുപോലെ തന്നെ നമ്മൾ പഠിച്ചു, ഭഗവാനാണ് എല്ലാറ്റിന്റെയും നിയന്താവ്. എന്താണ്, അഹമാതിർഹി ദേവാനാം എന്ന് നമ്മൾ പഠിച്ചല്ലേ. എന്താണ്, ദേവന്മാരുടെ ഒക്കെ അധിപൻ, എല്ലാറ്റിന്റെയും നിയന്താവ് ഭഗവാനാണെന്ന് പഠിച്ചല്ലേ. അപ്പൊ നമ്മൾ ഭഗവാന്റെ അടുത്ത് തന്നെ ചോദിച്ചാൽ മതി നേരിട്ടിട്ടല്ലേ. നമ്മൾ വളഞ്ഞ വഴിയിലൂടെ പോവേണ്ട ആവശ്യമില്ല.
അപ്പൊ ആർക്കും ഒന്നും വിഷമമൊന്നും തോന്നരുത്, സത്യം പറഞ്ഞു തന്നേ ഉള്ളൂ. അപ്പൊ എന്താണ്, നമുക്കൊന്നും പെട്ടെന്ന് അതങ്ങനെ മാറ്റാൻ സാധിക്കില്ല. നമ്മൾ ചെയ്തു വരുന്ന ആ ദേവീദേവന്മാരെ ആരാധിക്കുന്നതൊക്കെ അതൊക്കെ നമുക്ക് ചെയ്യാം. അതിന്റെ കൂടെ തന്നെ ഭഗവാന്റെ തിരുനാമം ജപിക്കും. അങ്ങനെയാകുമ്പോ ക്രമേണ ക്രമേണ നമുക്ക് അതിൽ നിന്നൊക്കെ മാറാൻ സാധിക്കും. ഭഗവാൻ പറയുന്നു എന്താണ്, ഏത് ദേവന്മാരെ ആരാധിക്കണോ അതിന് വേണ്ടുന്ന വിശ്വാസം നൽകുന്ന ഭഗവാനും അല്ലെ. അപ്പൊ നമ്മൾ ഭഗവാനെ തന്നെ ആരാധിക്കണം നമ്മൾ ആഗ്രഹിക്കുകയാണെങ്കിൽ ഭഗവാൻ അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി തരും. നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃത മൂഢോയം നാഭിജാനാതി യോഗമാമൃതമഭ്യം. ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. യോഗമായി എന്ന എന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചു വെക്കുന്നു. തന്മൂലം അജനും അവ്യയനുമാണ് ഞാനെന്ന് അവർ അറിയുന്നതുമില്ല. അപ്പൊ ബുദ്ധിയില്ലാതാക്കും മൂഢന്മാർക്കൊന്നും ഒരിക്കലും ഭഗവാൻ പ്രത്യക്ഷനാവില്ല എന്ന് പറയുന്നു. ഭഗവാന്റെ യോഗമായ അത് എന്താണ്, ഭഗവാന്റെ അന്തരംഗ ശക്തി അത് ഭഗവാനെ അവരിൽ നിന്ന് മറച്ചു വെക്കുന്നു അല്ലെ. അതുപോലെ എന്താണ്, അജൻ ജന്മമില്ലാത്തതാണ് അല്ലെ. അവ്യയനുമായ ഭഗവാനെ അവര് അറിയുന്നതുമില്ല. വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തു വേദന കശ്യന. പാർത്ത, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്, പക്ഷെ എന്നെ ആർക്കും അറിയാൻ വയ്യ. ഭഗവാന് എല്ലാം അറിയാം, ഇന്നെ ഉണ്ടായിട്ടുള്ളത് അറിയാം, ഇന്ന് സംഭവിക്കുന്നത് അറിയാം, ഇനി മേലിൽ വരാൻ പോകുന്നതും ഒക്കെ ഭഗവാൻ അറിയാൻ സാധിക്കും അല്ലെ. എല്ലാ ജീവാത്മാക്കളും ഭഗവാന് സുപരിചിതരാണ്. എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാനുണ്ട് പരമാത്മാവായിട്ട് അല്ലെ. നമുക്ക് ഓരോരാളോടും ഭഗവാന് പ്രത്യേകമായിട്ടുള്ള ബന്ധമുണ്ട് അല്ലെ. അപ്പൊ നമ്മൾ ആ ബന്ധത്തെ മറന്നു പോയിട്ടുണ്ട് അല്ലെ. നമ്മള് ആ ബന്ധം മറന്നുപോയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെയുള്ളത്, ഈ ഭൗതിക ലോകത്തുള്ളത് അല്ലെ. തിരിച്ച് നമ്മൾ ഭഗവാനെ ഓർത്തിട്ട് ഭഗവാന്റെ തിരുനാമൊക്കെ ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് തന്നെ പോവാൻ സാധിക്കും അല്ലെ. ഭഗവാനോട് പറയുന്നു എന്താണ്, ഭഗവാൻ എല്ലാം അറിയാം അല്ലെ. നമുക്ക് നാളെ എന്താണ് സംഭവിക്കുക, അടുത്ത നിമിഷം എന്താണ് സംഭവിക്കുന്നത് നമുക്കറിയാൻ സാധിക്കില്ല അല്ലെ. എന്നിട്ട് ഭഗവാൻ എല്ലാം അറിയാം. നമ്മൾ പഠിച്ചു അല്ലെ, നമ്മുടെ എന്താണ് സുഹൃത്തും അഭ്യുതകാംക്ഷയുമാണ് ഭഗവാൻ അല്ലെ. നമുക്ക് വേണ്ടുന്ന നല്ല കാര്യങ്ങൾ മാത്രമേ ഭഗവാൻ ചെയ്യുള്ളൂ. നമുക്ക് എന്താണ്, നമ്മുടെ എന്താണ് നന്മ ആഗ്രഹിക്കുന്ന ഒരു സുഹൃത്താണ് ഭഗവാൻ. നമുക്ക് വേണ്ടുന്നതൊക്കെ ഭഗവാൻ ചെയ്തു തരും അല്ലെ. നമുക്ക് ആ വിശ്വാസം ഉണ്ടായിരിക്കണം ഭഗവാനിൽ. അപ്പൊ അങ്ങനെയുള്ള എന്താണ്, എല്ലാ ജീവാത്മാക്കളും ഭഗവാന് സുപരിചിതരാണ്, പക്ഷെ എന്നെ ആർക്കും അറിയാൻ വയ്യ എന്ന് പറയുന്നു ഭഗവാൻ. ആദിഭൂതാദി ദൈവം മാം സാധിയത്നം ചെയ്വിദു പ്രയാണകാലേ അപിച്ച മാം ദേവിദുർയുക്ത ചേതസാ. എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ച് ബോധം പുലർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവയത്നങ്ങളുടെയും നേതാവായ ഭഗവാനാണ് ഞാനെന്നറിയുന്നവർ മരണസമയത്തും എന്നെ അവസാനത്തെ ശ്ലോകത്തിലെ ഭഗവാൻ എന്താ പറയുന്നത്, ഭഗവാനെ കുറിച്ച് അറിയുകയും എപ്പോഴും ഭഗവാനെ കുറിച്ചുള്ള ബോധം അല്ലെ. അതാണ് ഈ കൃഷ്ണാവബോധം. ഭഗവാനെ കുറിച്ചുള്ള അവബോധം, കൃഷ്ണാവബോധം അതിലെപ്പോഴും നമ്മൾ ഉണ്ടായിരിക്കണം അല്ലെ. അങ്ങനെ ഭഗവാനെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവ്വയത്നങ്ങളുടെയും നേതാവായ ഭഗവാനാണ് ഞാനെന്നറിയുന്നവർ. നമ്മൾ മനസ്സിലാക്കിയല്ലേ, ഭഗവാനാണ് എല്ലാറ്റിന്റെയും നേതാവ് അല്ലെ. നമ്മൾ ദേവന്മാരുടെ എല്ലാറ്റിന്റെയും നേതാവ് ഭഗവാനാണെന്ന് നമ്മൾ പഠിച്ചു അല്ലെ. ആ ഗോലോക ചാർട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താണ്, ആ ബ്രഹ്മാവ് തന്നെ പറയുന്നു ബ്രഹ്മസംഹിതയിൽ അല്ലെ, എന്താണ്, ശരാ പരമാകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹാനാദിരാദ ഗോവിന്ദ സർവകാരണ കാരണം, എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ളത് ഭഗവാനാണെന്നല്ലേ. നമ്മൾ അതൊക്കെ പഠിച്ചു. അങ്ങനെ എന്താണ്, എല്ലാറ്റിന്റെയും നേതാവ് ഭഗവാനാണെന്നൊക്കെ അറിയുന്നവര് മരണ സമയത്ത് പോലും എന്നെ സ്മരിക്കുമെന്ന് പറയുന്നു. അപ്പൊ അടുത്ത അധ്യായത്തിലേക്കുള്ള ഒരു ചെറിയൊരു ഇത് വെച്ചിട്ടാണ് ഭഗവാൻ ഈ അധ്യായം നിർത്തുന്നത്. എന്താണ്, അടുത്ത അധ്യായത്തിൽ നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെയാണ് പഠിക്കുന്നത്. നമ്മൾ മരണസമയത്ത് എന്തായിരിക്കണം നമ്മുടെ ആ ബോധം, ചിന്ത, അതിനെക്കുറിച്ചൊക്കെയാണ് അടുത്ത അധ്യായത്തിൽ പറയുന്നത്. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നു മരണസമയത്ത് പോലും എന്നെ അവർ സ്മരിക്കുമെന്ന് പറയുന്നത് അല്ലെ. അപ്പൊ അതിനുള്ള പരിശീലനമാണ് നമ്മൾ ഇപ്പോഴും നടത്തുന്നത്. പ്രഭുപാദർ പറയും എന്താണ്, നമ്മള് ഫൈനൽ എക്സാമിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണെന്ന് പറയും. ഫൈനൽ എക്സാം എന്താണ്, മരണം. അതാണ് ഫൈനൽ എക്സാം. അപ്പൊ എല്ലാവർക്കും ഉണ്ടാവും അല്ലെ എക്സാം. നമ്മൾ ചെറിയ എന്താണ് ക്ലാസ്സിന്റെ കിസ്സൊക്കെ ചെയ്യുമ്പോൾ കുറെ ആൾക്കാർ മുങ്ങി നടക്കുകയൊക്കെ ചെയ്യും അല്ലെ. എന്നാൽ ആ ഫൈനൽ എക്സാം ആർക്കും രക്ഷപ്പെടാൻ കഴിയില്ല അല്ലെ. യമസ്യ കരുണാനാസ്തി കർത്തവ്യം ഹരികീർത്തനം. യമന് യാതൊരു കാരുണ്യവും ഇല്ല അല്ലെ. ആ പരീക്ഷ എന്തായാലും അറ്റൻഡ് ചെയ്തേ മതിയാവുള്ളൂ.
അപ്പൊ അതിനുള്ള പരിശീലനമാണ് നമ്മൾ ചെയ്യുന്നത് അല്ലെ. നമ്മളൊക്കെ അറിയാം, നമ്മള് കുട്ടികളൊക്കെ എന്താണ് പരീക്ഷക്ക് അന്നേ ദിവസമോ അല്ലെ തലേ ദിവസമാണോ തയ്യാറെടുക്കുക? അല്ല, അതിന്റെ കുറെ മാസങ്ങൾ മുന്നേ തന്നെ എന്താണ് സ്റ്റഡി ലീവ് ഒക്കെ കൊടുത്തിട്ട് പഠിക്കാൻ തുടങ്ങുക അല്ലെ. അതുപോലെ നമ്മളും എന്താണ് അവസാനമായിട്ടുള്ള ആ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ് നമ്മൾ ഇപ്പോഴേ നടത്തുന്നത്. എന്തിനാണ് നിങ്ങൾ എപ്പോഴും ഇങ്ങനെ ജപിച്ചുകൊണ്ടേയിരിക്കുന്നത് പറയല്ലേ? നമ്മൾ എപ്പോഴും എന്താണ് ചെയ്തിരിക്കുന്നത് അതാണ് നമുക്ക് ആ സമയത്ത് മരണസമയത്ത് പോലും അതാണ് ഓർമ്മ വരിക. നമ്മൾ എന്താണ് എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് നമ്മൾ ഓട്ടോമാറ്റിക് ആയിട്ട് ചെയ്യും അല്ലെ, നമുക്ക് ആ ഓർമ്മ വരും. അപ്പോ എന്താണ് ആ ഭഗവാന്റെ മരണസമയത്ത് പോലും സ്മരിക്കാൻ കഴിയുമെന്ന് പറയുന്നത്. കുലശേഖര ആൾവാർ അദ്ദേഹം ഒരു മുകുന്ദമാല എന്നൊരു സ്തോത്രം എഴുതിയിട്ടുണ്ട്. ആ മുകുന്ദമാലയിൽ കുലശേഖര ആൾവാർ പറയുന്നു, കുലശേഖര ആൾവാർ എന്ന് പറയുന്നത് ഭഗവാന്റെ പ്രിയ ഭക്തനായിരുന്നു. പണ്ട് കാലത്ത് നമ്മൾ ഈ കേരളമൊക്കെ രൂപീകരിക്കുന്നതിന് മുന്നേ തമിഴ്നാട്, കേരളം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന ആ പ്രദേശത്തിന്റെ രാജാവായിരുന്നു. പിന്നീട് അദ്ദേഹം അതൊക്കെ ഉപേക്ഷിച്ചിട്ട് ആത്മീയമായിട്ടുള്ള വഴിയിലേക്ക് പോവുകയുണ്ടായി. ആ രാജഭരണമൊക്കെ തന്റെ മക്കളെ ഏൽപ്പിച്ചിട്ട് ആത്മീയമായിട്ടുള്ള വഴി എന്താണ് അതിലേക്ക് സഞ്ചരിക്കുകയുണ്ടായി. അങ്ങനെ ധാരാളം ഗ്രന്ഥങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ഭഗവാന്റെ പ്രിയ ഭക്തനായിരുന്നു. അപ്പൊ അദ്ദേഹം എന്താണ് ആ മുകുന്ദമാലയിൽ പറയുന്നത്, കൃഷ്ണത്വതീയ പദപങ്കജ പഞ്ചരാന്തം അദ്വൈവമേ വിശദു മാനസരാജഹംസ പ്രാണപ്രയാണ സമയേ കപവാദപിത്വ കണ്ടാവരോധന വിദോ സ്മരണം കുതസ്തേ. ആ എന്താണ് പ്രാണപ്രയാണ സമയ ആ അവസാന നിമിഷം എന്താണ് ആ തൊണ്ടയിൽ കഫം, വാതം, പിത്തം ഇവയൊക്കെ കൊണ്ട് ആ പ്രായമായ അവസ്ഥയിൽ എനിക്ക് ഭഗവാനെ ഓർക്കാൻ സാധിക്കൂല. അതുകൊണ്ട് എന്റെ മനസ്സാകുന്ന രാജഹംസം ഇപ്പോൾ തന്നെ അങ്ങയുടെ പാദങ്ങളിൽ ശരണം തേടട്ടെ എന്ന് ആ കുലശേഖര ആൾവാർ പ്രാർത്ഥിക്കുന്നു. അപ്പൊ നമുക്ക് അവസാന നിമിഷം ഭഗവാനെ ഓർക്കുക എന്ന് പറഞ്ഞാല് എന്താണ് അത് സാധിക്കുന്നതല്ല അല്ലെ. നമ്മളെ നിരന്തരം പരിശീലനം നേടുകയാണെങ്കിൽ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ സമയത്തും ഓർക്കാൻ സാധിക്കും. അപ്പൊ ഇതിനെക്കുറിച്ച് തന്നെ അടുത്ത അധ്യായത്തിൽ ഭഗവാൻ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്താണ് നമ്മുടെ അവസാന നിമിഷത്തിൽ ഇതിനെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, മറ്റെന്തിനെ കുറിച്ചാണ് ചിന്തിച്ചാൽ എന്താ സംഭവിക്കുക, അതൊക്കെ കുറിച്ച് ഭഗവാൻ നാളത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് അതിൽ കൂടുതലായിട്ട് പഠിക്കാം അല്ലെ. അപ്പൊ നമ്മൾ എപ്പോഴും ഭഗവാന്റെ തിരുനാമം ജപിക്കുക. നമ്മൾ എപ്പോഴും അത് പരിശോധിച്ചുകൊണ്ടിരുന്നാല് നമുക്ക് അവസാന നിമിഷവും ഒക്കെ ഭഗവാനെ ഓർക്കാൻ സാധിക്കും. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ.